Chica, ¿cómo que Hare Krishna. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnana Timirandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prasthaya Bhutale Srimade Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshadarine. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्ण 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 हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഈ ശോഭനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇന്ന് മന്ത്രം 10 അല്ലെ, 10ാമത്തെ മന്ത്രത്തിലേക്ക് കിടക്കണം. അപ്പൊ ഇന്നലെ നമ്മൾ 9ാമത്തെ മന്ത്രം കണ്ടിരുന്നു. എന്താണ് അതിൽ പറഞ്ഞത്? ഹരേ കൃഷ്ണ. അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപിച്ചിരിക്കുന്നവർ തമോനിബിഡമായ ലോകങ്ങളിൽ പ്രവേശിക്കുന്നു. മാതാജി, ഞാൻ മനസ്സിലാക്കിയ പോലെ പറയട്ടെ? മാതാജി മനസ്സിലാക്കിയത് പോലെ അങ്ങനെ തെറ്റായിട്ടല്ല. അതിന്റെ വാച്യാർത്ഥ പ്രകാരം മാതാജി പറഞ്ഞതുപോലെ തന്നെ വിദ്യയും അവിദ്യയും കുറിച്ച് തന്നെയാണ് പറയുന്നത്. വിദ്യ തന്നെ കൂടുതൽ ഉപാസിച്ചു കൊണ്ടിരുന്നാല് അത് നമ്മളെ അന്ധകാരത്തിലേക്ക് നയിക്കുന്നു എന്നാണല്ലോ 9ാമത്തെ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. 9ാമത്തെ മന്ത്രത്തിൽ നമ്മൾ എന്താ കണ്ടത്? 9ാമത്തെ മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞു, അതായത് വിദ്യയും അവിദ്യയും കുറിച്ചില്ലേ. അന്തം തമ പ്രവിശന്തി യേ വിദ്യാം ഉപാസതേ തതോ ഭൂയ ഇവതേ തമോ യാ. അതായത് 2 തരത്തിൽ നമ്മൾ പറഞ്ഞു. 9, 10, 11 മന്ത്രങ്ങളില് വിദ്യ അവിദ്യയെ കുറിച്ചാണ് നമ്മൾ പറയുന്നത് പറഞ്ഞു. അപ്പൊ 9ാമത്തെ മന്ത്രത്തിൽ നമ്മൾ കണ്ടതാണ് അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപിച്ചിരിക്കുന്നവര്, അജ്ഞാന കർമ്മങ്ങളില് ചെയ്തിരിക്കുന്നവർക്ക് തമോനിബിഡമായിട്ടുള്ള ലോകങ്ങളിലേക്ക് പോകും. മിഥ്യാജ്ഞാനം നേടിയാലും നമ്മൾ എവിടേക്ക് പോകും? അവര് കൂടുതൽ ആയിട്ടുള്ളത്. അതായത് അവിടെ നമ്മള് വിദ്യ നേടിയാലും അവിദ്യ നേടിയാലും രണ്ടും നമുക്ക് എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? അന്ധകാരത്തിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. പക്ഷെ അവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഒന്ന് തെറ്റായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള അറിവ്. അതായത് നമ്മൾ പറഞ്ഞു, എന്താ ഒരു വേർഡ് പറഞ്ഞു അതിന്, അങ്ങനെയുള്ളവരെ ആ തെറ്റായ ജ്ഞാനം നമുക്ക് പറഞ്ഞു തരുന്നവരാണ് ഒരു മായയായ അപഹൃത ജ്ഞാനം, അല്ലെങ്കിൽ വേദാവാദരത എന്ന് പറഞ്ഞു അല്ലെ. വേദാവാദാരത എന്ന് പറഞ്ഞു നമ്മൾ. അതായത് അവരെന്താ വിചാരിക്കുന്നത്? അവര് വൈദിക ഈ സാഹിത്യങ്ങളിൽ വേദഗ്രന്ഥങ്ങളിൽ പ്രാവീണ്യമുള്ളവരെ പോലെയാണ് അവർ ഭാവിക്കുന്നത്. അപ്പൊ അവര് നമുക്ക് തരുന്ന അറിവ് എന്താണ്? അവര് ഓട്ടോമാറ്റിക്കലി അവർ അങ്ങനെ ചിന്തിക്കുന്നവരാണ്. അപ്പൊ അവര് നിന്ന് കിട്ടുന്ന അറിവ് എങ്ങനെയുള്ളതായിരിക്കും? നമുക്കത് തെറ്റായിട്ടുള്ള ആധ്യാത്മിക അറിവായിരിക്കും കിട്ടുന്നത്. അപ്പൊ അവര് കൂടെ പോകുന്നതും അതുപോലെ തന്നെ ഭൗതികമായിട്ടുള്ള ജ്ഞാനം നേടിയാലും ഇത് രണ്ടും നമ്മൾ എന്തിലേക്ക് നയിക്കും? അന്ധകാരത്തിലേക്ക് നയിക്കും എന്നുള്ളതാണ് നമ്മൾ 9ാമത്തെ മന്ത്രത്തില് കണ്ടത്. നമുക്ക് അതിന് മനസ്സിലായത് എന്താണ്? നമുക്ക് അവരുടെ പോയിന്റ്, നമ്മൾ അറിവ് നേടേണ്ടത് എങ്ങനെയുള്ളവരിൽ നിന്നായിരിക്കണം? ഒരു ധീര, അതായത് ശരിയായ രീതിയിൽ നമ്മൾ മനസ്സിലാക്കിയവരിൽ നിന്നായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? അറിവ് നേടേണ്ടത്. അല്ലെങ്കിലാണ് എന്ത് സംഭവിക്കുന്നത്? നമ്മൾ ഈ പറഞ്ഞ തെറ്റായിട്ടുള്ള ആ വേദാവാദാരത എന്നൊരു വേർഡ് നമ്മൾ പറഞ്ഞു, അല്ലെങ്കിൽ മായയെ അപഹൃത ജ്ഞാനം എന്നല്ലേ വേറെ രണ്ട് വേർഡ് പറഞ്ഞത് ഭഗവത്ഗീതയിൽ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളവര് അവരെന്താ ചിന്തിക്കുന്നത്? അവര് ഈ വൈദിക സാഹിത്യത്തിൽ പ്രാവീണ്യമുള്ളവരാണെന്ന് സ്വയം ഭാവിക്കുകയാണ്. അവരിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അറിവ് എങ്ങനെയായിരിക്കും? എപ്പോഴും തെറ്റായിട്ടുള്ള അറിവായിരിക്കും കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള അറിവ് നമ്മൾ എന്തിലേക്ക് നയിക്കുകയാണ്? അന്ധകാരത്തിലേക്ക്. അപ്പൊ അതാണ് നമ്മൾ 9ൽ കണ്ടത്. ഇനി 10ാമത്തെ മന്ത്രത്തിൽ നമ്മൾ എന്താ പറയുന്നത്? 10ാമത്തെ മന്ത്രത്തില് രണ്ട് രീതിയിലാണ് പറയുന്നത്. അപ്പൊ നമ്മളിവിടെ രണ്ടും എവിടേക്ക് കൊണ്ടുപോകുന്നു പറഞ്ഞു? അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു പറഞ്ഞു അല്ലെ.
ഇവിടെ നമുക്ക് 10ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടിനും രണ്ട് ഫലമാണ് പറയുന്നത്. രണ്ടും രണ്ട് തരത്തിലാണ് പറയാ. 10ാമത്തിൽ നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്യത് ഏവാഹുർവിദ്യയ അന്യത് ഏവാഹുർവിദ്യയ അന്യത് ആഹുര വിദ്യയ ഇതി ശുശ്രുമതീനാനാം യേന സദ്വിജചക്ഷിരേ. അന്യത് ഏവാഹുർവിദ്യയ അന്യത് ആഹുര വിദ്യയ ഇതി ശുശ്രുമതീരാണാം യേന സദ്വിജചക്ഷിരേ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ ഓരോരുത്തര്. അന്യത് ഏവാഹുർവിദ്യയാ അന്യത് ആഹുർ അവിദ്യയാ ഇതി ശുശ്രൂമധീരാണാം യേന തദ്വിജചക്ഷിരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അന്യത് ഏവാഹുർവിദ്യയാ അന്യദാഹുർ അവിദ്യയാ ഇതി ശുശ്രുമധീരാണാം യേന തദ്വിജചക്ഷിരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ അന്യത് ഏവാഹുർവിദ്യയാ അന്യത് ആഹുർ അവിദ്യയാ ഇതി ശുശ്രുമധീരാണാം യേന തദ്വിജചക്ഷിരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അന്യത് ഏവാഹുർവിദ്യയാ അന്യത് ആഹുർ അവിദ്യയാ ഇതി ശുശ്രൂമധീരാണാം യേന തദ്വിജക്ഷിരേ. വിജചക്ഷിരേ. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. അന്യത് ഏവാഹുർവിദ്യയാന്യത് ആഹുർ അവിദ്യയ ഇതി ശുശ്രുമധീരാണാം യേന തദ്വിജചക്ഷിരേ. ഹരേ കൃഷ്ണ. ഇനി ആരെങ്കിലും ചൊല്ലാൻറ്റോ? ഹരേ കൃഷ്ണ. അന്യത് ഏവാഹുർവിദ്യയാ അന്യത് ആഹുർ അവിദ്യയാ ഇതി ശുശ്രൂമധീരാണാം യേന തദ്വിജചക്ഷിരേ. ഹരേ കൃഷ്ണ. അന്യത് ഏവാഹുർവിദ്യയാ അന്യത് ആഹുർ അവിദ്യയാ ഇതി ശുശ്രുമധീരാണാം യേന തദ്വിജചക്ഷിരേ. ഹരേ കൃഷ്ണ. അന്യത് ഏവാഹുർവിദ്യയാ അന്യത് ആഹുർ അവിദ്യയാ ഇതി ശുശ്രൂമധീരാണാം യേന തദ്വിജചക്ഷിരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അന്യത് ഏവാഹുർവിദ്യയാ അന്യത് ആഹുർ അവിദ്യയാ ഇതി ശുശ്രുമധീരാണാം യേന തദ്വിജചക്ഷിരേ. ഹരേ കൃഷ്ണ. ഇവിടെ എന്ന് പറഞ്ഞാൽ അന്യത് ഏവാഹുർവിദ്യയ അന്യത് ആഹുര വിദ്യയ ഇതി ശുശ്രൂമധീരാണാം യേന തദ്വിജചക്ഷിരേ. നമുക്ക് നോക്കാം വേർഡ് മീനിങ്. അന്യത് ഭിന്നമായത്, ഏവ തീർച്ചയായും, ആഹു പറഞ്ഞു, വിദ്യ ജ്ഞാന സംസ്കാരത്താൽ, അന്യത് വ്യത്യസ്തമായ, അവിദ്യ അജ്ഞാന സംസ്കാരത്താൽ, ഇതി ഇപ്രകാരം, ശുശ്രുമ കേട്ടിട്ടുണ്ട്, ധീരാണാം ആത്മജ്ഞാനികളിൽ നിന്ന്, യേ ആ ആചാര്യന്മാർ, നാഹ ഞങ്ങൾക്ക്, തത് അത്, വിജചക്ഷിരെ വിവരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിലെന്താ പറയണത്? നമ്മള് മറ്റത്തിൽ പറഞ്ഞു, നമ്മള് രണ്ടും, അതായത് വിദ്യയും അവിദ്യയും നമ്മൾ എന്തിലേക്ക് പോകും? അന്ധകാരത്തിലേക്ക് നയിക്കുന്നു പറഞ്ഞു. ഇവിടെ നമ്മൾ പറയുന്നത് വെച്ചാല് വിദ്യ കൊണ്ട് നമുക്ക് ലഭിക്കുന്നത് ഒരു ഫലവും അവിദ്യ കൊണ്ട് നമുക്ക് വേറൊരു ഫലവും ലഭിക്കുന്നു എന്നുള്ളത് ആര് പറഞ്ഞിട്ടുണ്ടെന്ന ധീരന്മാര് പറഞ്ഞിട്ടുണ്ടെന്നാ പറയുന്നത്. ധീരന്മാര് പറഞ്ഞിരിക്കുന്നത്, അതായത് വിവേകികള് വ്യാഖ്യാനിച്ചിട്ടുള്ളത് എന്താണ്? നമുക്ക് ജ്ഞാനം കൊണ്ട്, വിദ്യ കൊണ്ട് നമുക്ക് ഒരു ഫലം കിട്ടും,
അവിദ്യ കൊണ്ട് വേറൊരു ഫലം സിദ്ധിക്കുന്ന വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ധീരന്മാര് പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണെന്നാണ് ഇതിൽ പറയുന്നത്. ജ്ഞാന സംസ്കാരത്തിൽ നിന്ന് ഒരു ഫലം ലഭിക്കുന്നുവെന്നും അജ്ഞതയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഫലമാണ് സിദ്ധിക്കുന്നതെന്നും വിവേകികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ രണ്ട് ഫലമാണ് ലഭിക്കുന്നത്. ഇവിടെ വിദ്യ കൊണ്ട് ഒരു ഫലം കിട്ടും, അവിദ്യ കൊണ്ട് വേറൊരു ഫലം ലഭിക്കുമെന്നുള്ളത് ആരാണ് പറഞ്ഞിരിക്കുന്നത്? ധീരന്മാര് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ വിവേകികള് വ്യാഖ്യാനിച്ചിരിക്കുന്നത് അങ്ങനെയാണെന്നാണ് പറയുന്നത്. അപ്പൊ രണ്ട് ഫലമാണ് നമുക്ക് ഇവിടെ കാണുന്നത്. വിദ്യ കൊണ്ട് ഒരു ഫലം, അവിദ്യ കൊണ്ട് വേറൊരു ഫലം. അതെങ്ങനെയാ നോക്കാം നമുക്ക്. ഭഗവത്ഗീതയുടെ 13-ാമത്തെ അധ്യായത്തില് 8 മുതൽ 12 വരെ ഉപദേശിക്കുന്നത് പോലെ ഒരാൾ താഴെ പറയുന്ന രീതിയിൽ ജ്ഞാനം വളർത്തിയെടുക്കണം. അപ്പൊ നമ്മൾ ജ്ഞാനം വളർത്തിയെടുക്കേണ്ടത് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. 13-ാമത്തെ അധ്യായത്തിൽ 8 മുതൽ 12 വരെ ആരാണ് ജ്ഞാനി, ആരാണ് അജ്ഞാനി, അജ്ഞാനവും ജ്ഞാനം എന്താണെന്ന് ഭഗവാൻ പറയുന്നുണ്ട് 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളില്. അതില് അങ്ങനെ ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ജ്ഞാനം വളർത്തിയെടുക്കേണ്ടത്. ഏതൊക്കെയാണ് പോയിന്റ്സ്? 18 പോയിന്റ് പറയുന്നുണ്ട്. അത് പോയിന്റ് ആയിട്ട് ഭഗവത്ഗീതയില് ആ 5 ശ്ലോകങ്ങളില് പറയുന്നുണ്ട്. അത് വായിക്കല്ലേ, ക്വസ്റ്റ്യൻ ഉള്ളതാണ്. അപ്പൊ അതില് പറയുന്ന വെച്ചാൽ ശ്ലോകം 8 മുതൽ 12 വരെ പറയുന്നതിൽ ഏതാണ്? വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കുക, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ടു നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ എന്നിവയെല്ലാം ജ്ഞാനമാണെന്നും ഇവയല്ലാതെ ഉള്ളതെല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ജ്ഞാനം എന്താണ്, അജ്ഞാനം എന്താണ് എന്നുള്ളത് ഭഗവാൻ ഇവിടെ 8 മുതൽ 12 13-ാമത്തെ അധ്യായത്തില് പറയുന്നുണ്ട്. അതൊരു ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ട് വായിച്ചതാണ്. അപ്പൊ നമ്മള് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അപ്പൊ എന്തൊക്കെ ജ്ഞാനത്തിൽ വരും, എന്തൊക്കെ അജ്ഞാനത്തിൽ വരും എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പൊ അതില് ഇനി 18 പോയിന്റ്സ് ഈശോപനിഷത്തിൽ നമുക്ക് പറയുന്നുണ്ട്. അതാണ് ഇനി അടുത്തത് പറയുന്നത്. ഒരുവൻ ഗുണവാനായി തീരുകയും മറ്റുള്ളവരെ ആദരിക്കാൻ പഠിക്കുകയും വേണം. അപ്പൊ നമുക്ക് ജ്ഞാനം എന്നതുകൊണ്ട് എന്താണ് അർത്ഥാക്കുന്നത്? ഒരാൾ എങ്ങനെയായിരിക്കണം? ഗുണവാനായിട്ട് തീരണം, മറ്റുള്ളവരെ ആദരിക്കാനായിട്ട് പഠിക്കണം. പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം ഒരുവൻ മതാനുയായി സ്വയം അഭിമാനിക്കരുത്. അപ്പൊ പേരും പ്രശസ്തിയും ഉണ്ടാകാൻ വേണ്ടി മാത്രം നമ്മള് മതാനുശാസനങ്ങള് എന്താ പറയാ അതിനെ ഫോളോ ചെയ്യുന്ന, അല്ലെങ്കിൽ അതിനെ എന്താ പറയാ അതിനെ പിന്താങ്ങുന്ന അല്ലെങ്കിൽ പിന്തള്ളുന്ന ഒരു വ്യക്തിയായിട്ട്, പിന്താങ്ങുന്ന ഒരാളായിട്ട് അഭിമാനിക്കാനായിട്ട് പാടില്ല. നമ്മൾ അതിനെ ശരിയായ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം? പാലിക്കണം. പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം ആകാതെ ഒരുവൻ മതാനുയായിട്ട് സ്വയം അഭിമാനിക്കരുത്. പിന്നെന്താ പറഞ്ഞ, സ്വന്തം പ്രവൃത്തികളാലും മനസ്സിന്റെ ചിന്തകളാലും വാക്കുകളാലും ഒരാൾ മറ്റുള്ളവർക്ക് ഉത്കണ്ഠയുണ്ടാകുന്നതിനുള്ള നിമിത്തമാകരുത്. അപ്പൊ സ്വന്തം പ്രവൃത്തി കൊണ്ടോ ചിന്തകൾ കൊണ്ടോ, മനസ്സിന്റെ ചിന്തകൾ കൊണ്ടോ വാക്കുകൾ കൊണ്ടോ മറ്റുള്ളവർക്ക് ഉത്കണ്ഠയുണ്ടാക്കുന്നതിനായിട്ട് നമ്മളൊരു നിമിത്തമാകാനായിട്ട് പാടുള്ളതല്ല. മറ്റുള്ളവരിൽ നിന്ന് പ്രകോപനം നേരിട്ടാൽ പോലും ഒരാൾ ക്ഷമ പാലിക്കണം. മറ്റുള്ളവരിൽ നിന്ന് പ്രകോപനം നേരിട്ടാലും ഒരാള് ക്ഷമ പാലിക്കണം. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ കാപ്പട്യം ഒഴിവാക്കണം. മറ്റുള്ളവരുമായിട്ട് ഇടപഴകുമ്പോൾ കാപ്പട്യം ഒഴിവാക്കുക. അനുക്രമമായി ആത്മീയ സാക്ഷാത്കാരത്തിലേക്ക് നയിക്കാൻ പറ്റിയ വിശ്വാസിനായ ഒരു ആചാര്യനെ അന്വേഷിച്ച് കണ്ടെത്തണം. ഒരാൾ അത്തരം ആത്മീയ ഗുരുവിൽ സ്വയം സമർപ്പിച്ച് സേവനം നടത്തി പ്രസക്തമായ ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ടതാണ്. അപ്പോ ആത്മീയ സാക്ഷാത്കാരത്തിന് ഉന്നതിയിലേക്ക് നയിക്കാൻ സാധിക്കുന്ന ഒരു വിശ്വാസനായ ഒരു ഗുരുവിനെ നമ്മൾ എന്ത് കാണണം? നമ്മൾ കണ്ടെത്തണം. ആ ഗുരുവിൽ നിന്ന് സ്വയം സമർപ്പിച്ച് ആ ഗുരുവിനെ സേവനം നടത്തിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? പ്രസക്തമായിട്ടുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കണം. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം, നമുക്കറിയാം പ്രസക്തമായിട്ടുള്ള ചോദ്യങ്ങൾ നമ്മൾ ഉന്നയിക്കണം. നമ്മളെപ്പോഴും നമ്മൾ പറയുന്നുണ്ട് അല്ലെ, ഒരു ഗുരുവിനോട് എങ്ങനെയാണ് സമീപിക്കേണ്ടത് നമ്മൾ ഭഗവത്ഗീത 4-ാം അധ്യായത്തിൽ 34-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. തദ്വിത്തി പ്രണിപാതേന പരിപ്രശ്നേന
ജ്ഞാനേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിന. അപ്പൊ ആ സത്യം കണ്ടറിഞ്ഞിരിക്കുന്ന ആ പരമസാക്ഷാത്കാരത്തെ കുറിച്ച് അറിഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നായിരിക്കണം നമ്മൾ എന്ത് നേടേണ്ടത്, ആ ഒരു ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കേണ്ടത്. അത്തരത്തിലുള്ള ഒരു ഗുരുവിനെ നമ്മള് സേവന മനോഭാവത്തോടെ ആയിരിക്കണം ആ വ്യക്തിയോട് നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്. ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, ഗുരുവിനെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല എന്നുള്ളതും നമ്മൾ അതിൽ പറയുന്നുണ്ട്. അപ്പൊ സ്വയം സമർപ്പിച്ച് പ്രസക്തമായിട്ടുള്ള ചോദ്യങ്ങൾ, അതായത് നമുക്ക് അറിവുണ്ട് എന്ന് കാണിക്കാനോ അതല്ലെങ്കിൽ നമുക്കറിയാലോ ചില തരത്തില് ഇപ്പൊ എന്താ പറയാ നമ്മള് ഉത്തരം മുട്ടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാം. അപ്പൊ അങ്ങനത്തെ ഒന്നും ചോദ്യങ്ങൾ ചോദിക്കാതെ നമ്മൾ ആ ഗുരുവിന് സ്വയം സമർപ്പിച്ച് സേവന മനോഭാവത്തോടെ ആയിരിക്കണം നമ്മൾ ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ടത്. അതാണ് ഗുരു എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതിനിധിയാണ്. അപ്പൊ ആ ഗുരുവിനോട് ഭഗവാനെ നമ്മൾ എങ്ങനെയാണോ കാണുന്നത് അതേപോലെ ആയിരിക്കണം നമ്മൾ ആരെ കാണേണ്ടത്, ഗുരുവിനെ കാണേണ്ടത്. പക്ഷെ ആ ഗുരു എങ്ങനെയുള്ള വ്യക്തിയായിരിക്കണം, ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയായിരിക്കണം. കാരണം സത്യം അറിഞ്ഞ വ്യക്തിയായിരിക്കണം ആ ഒരു ഗുരു. ഗുരുവിന് വേണ്ട യോഗ്യതകൾ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. ആ ഒരു അങ്ങനത്തെ രീതിയിലുള്ള ഒരു വ്യക്തിയായിരിക്കും ഗുരു എന്ന് പറയുന്നത്. ആത്മസാക്ഷാത്കാരത്തിന്റെ തലത്തിലേക്ക് ഉയരാൻ ഒരാൾ വേദശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ള നിയമനിബന്ധനകൾ അനുസരിക്കേണ്ടതാണ്. അപ്പോ ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ശാസ്ത്രങ്ങളിൽ വേദശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ള നിയമനിബന്ധനകളെല്ലാം അനുസരിക്കാനായിട്ട് നമ്മൾ ബാധ്യസ്ഥരാണ്. വേദശാസ്ത്രങ്ങളിൽ ഉറച്ചു നിൽക്കണം. പിന്നെ ഈ വേദശാസ്ത്രങ്ങളിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. കാരണം നമ്മളുടെ അടിസ്ഥാനം അതാണ്. അതിന്റെ ബേസിലാണ് നമ്മൾ എന്തൊക്കെ നമ്മൾ ചെയ്യണം. നമുക്ക് പരമമായ ധർമ്മം, നമ്മുടെ പരമമായ കർമ്മങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ പറയുന്നത്, എല്ലാതും എന്തിന്റെ അടിസ്ഥാനത്തിലാണ്, ഈ വേദങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് നമ്മൾ അതിൽ ഉറച്ചു നിൽക്കണം. കാരണം ഇത് ഭഗവാൻ തന്നെ തന്നതാണ് അല്ലെ. വേദങ്ങൾ എന്ന് പറഞ്ഞാല് ഭഗവാന്റെ സൃഷ്ടിയാണ്, ഭഗവാനിൽ നിന്നാണ് ഇതൊക്കെ വന്നിരിക്കുന്നത്. അപ്പൊ അതിനപ്പുറത്ത് നമുക്കൊരു ചോദ്യം നമുക്ക് ഇല്ല. കാരണം ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉപജ്ഞാതാവ് എന്ന് പറയാം, ഭഗവാന്റെ ആണ് എല്ലാതും. പിന്നെ ആത്മസാക്ഷാത്കാരത്തിന് വിഘാതമായി നിൽക്കുന്ന സകല വ്യാപാരങ്ങളിൽ നിന്നും ഒരാൾ പൂർണ്ണമായും ഒഴിഞ്ഞു നിൽക്കണം. അപ്പൊ നമ്മള് പറഞ്ഞു നമ്മുടെ പരമമായ ലക്ഷ്യം ഭഗവത് സേവനമാണ്. പരമമായ ധർമ്മം ഭഗവത് സേവനമാണ്. പിന്നെ ഭഗവാനെ സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ് നമ്മുടെ പരമമായ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് വിഘാതമായിട്ട് നിൽക്കുന്ന വ്യാപാരങ്ങളിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, പൂർണ്ണമായിട്ടും ഒഴിഞ്ഞു നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. ഹരേ കൃഷ്ണ, എന്തെങ്കിലും പറഞ്ഞോ? നേരത്തെ ശബ്ദം കേട്ടാർന്നില്ല നേരത്തെ, അതാ പറഞ്ഞത്. അതിന്റെ ഇടയിൽ ബ്രേക്ക് ആയി പോയി, അതാ പറഞ്ഞ. എല്ലാവർക്കും പ്രോബ്ലം ഉണ്ടോ? ഇല്ല, ഇപ്പൊ ശരിയായി. നേരത്തെ കുറച്ച് ഒരു ഇപ്പൊ ശരിയാണ് മാതാജി. മാതാജി ഡിസ്കണക്ട് ആയി തോന്നുന്നു. എന്താ പറ്റിയതോ? നമ്മുടെ ശരീരം നിവർത്തിക്കായിട്ട് നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കാനായിട്ട് നമുക്ക് ആവശ്യം വേണ്ട കാര്യങ്ങളിൽ ഒഴികെ വേറെ ഒന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, സ്വീകരിക്കാനായിട്ട് പാടില്ല. നമുക്ക് അത്യാവശ്യം നമ്മളെ ജീവൻ നിലനിർത്താൻ, നമ്മളെ ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. സ്ഥൂലമായ ഈ ഭൗതിക ശരീരമാണ് താനെന്ന് തെറ്റിദ്ധരിക്കുകയോ ശരീരവുമായി ബന്ധപ്പെട്ടതെല്ലാം തന്റേതാണെന്ന് കരുതുകയോ ചെയ്യരുത്. ഇതൊക്കെ എന്താണ് പറഞ്ഞു വരുന്നത്? നമ്മള് ഈ പോയിന്റുകളിൽ പറയുന്നത് എന്തിനെ കുറിച്ചാണ്? നമ്മൾ ഈ വായിക്കുന്നത് എന്ത് പോയിന്റ് ആണ് ഇതൊക്കെ? ജ്ഞാനത്തെ കുറിച്ച്. ജ്ഞാനം. ജ്ഞാനം എന്ന് പറയുന്നത് ഈ പറയുന്നതാണ് ജ്ഞാനം. അപ്പൊ എന്താണ് പറയുന്നത് ഇവിടെ? സ്ഥൂലമായിട്ടുള്ള ഈ ഭൗതിക ശരീരമാണ് താനെന്ന് തെറ്റിദ്ധരിക്കുകയോ ശരീരവുമായി ബന്ധപ്പെട്ടതെല്ലാം തന്റേതാണെന്ന് കരുതുകയോ ചെയ്യരുത്. അപ്പൊ അത് നമ്മുടെ ജ്ഞാനമാണ്. എന്ത് നമുക്ക് മനസ്സിലാക്കണം, നമ്മൾ എന്താണ്, നമ്മള് ശരീരമല്ല എന്നുള്ള, ഭൗതിക ശരീരമാണ് നമ്മളെന്ന് തെറ്റിദ്ധരിക്കാൻ പാടില്ല നമ്മള്. പിന്നെ ആ ശരീരമായിട്ട് ബന്ധപ്പെട്ടതൊക്കെ നമ്മളതാണെന്നും നമ്മൾക്ക് കരുതാൻ പാടില്ല. കാരണം നമ്മൾ അതിന് ഏറ്റവും വലിയ തെളിവാണല്ലേ, നമ്മൾ മരണപ്പെടുമ്പോ നമ്മൾ ആ ശരീരം ഉപേക്ഷിക്കുകയാണ് നമ്മള്. കാരണം ആ ശരീരമായിട്ട് ബന്ധപ്പെട്ടതൊക്കെ അവിടെ തീർന്നതോടുകൂടി പിന്നെ നമുക്ക് പിന്നത്തെ ഒരു ജന്മം കിട്ടുമ്പോ ഈ ജന്മത്തിലുള്ള ഭാര്യയോ ഭർത്താവോ മക്കളോ കുടുംബോ വീടോ ഒന്നും നമ്മളുടേതല്ല, നമ്മൾ വേറെ ആയിരിക്കും ഉണ്ടാവുന്നത് അല്ലെ. ചിലപ്പോ മനുഷ്യനായിരിക്കും ജന്മാക്കുന്നത്, ചിലപ്പോ നമ്മൾ മൃഗങ്ങളായിട്ടായിരിക്കാം, പക്ഷികളായിരിക്കാം, വൃക്ഷങ്ങളായിരിക്കാം, എന്താവാം. അപ്പൊ ഓരോ ജന്മത്തിലും ആ ശരീരത്തിന് മാത്രമാണ് എന്തായിട്ട് ബന്ധമുള്ളത്, ഇതൊക്കെ ഉള്ളത്. അടുത്ത് കഴിഞ്ഞാൽ പിന്നത്തെ ജന്മത്തില് ആ ശരീരമായിട്ടുണ്ട്. അപ്പൊ ആത്മാവ് മാത്രമാണ് സ്ഥിരമായിട്ടുള്ളത്, ബാക്കിയൊന്നും സ്ഥിരമായിട്ടുള്ളതല്ല. അപ്പൊ അങ്ങനെ നമ്മൾ തെറ്റിദ്ധരിക്കാനായിട്ട് പാടുള്ളതല്ല, അങ്ങനെ ചെയ്യരുത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭൗതിക
മാതാജി അതിന് തൊട്ട് മുന്നുള്ള സ്ലൈഡ് ഒരു ലാസ്റ്റ് പോയിന്റ് ഒന്ന് മനസ്സിലായില്ല എന്നുള്ളതല്ല, ശ്രദ്ധിച്ചില്ല. സ്വന്തം ശരീര നിവൃത്തിക്ക് ആവശ്യം അതെ അതെ സ്വന്തം ശരീര നിവർത്തിക്ക് ആവശ്യമായതിൽ കവിഞ്ഞ് ഒന്നും സ്വീകരിക്കാനായിട്ട് പാടില്ല. നമ്മളത് എന്തിലാ പഠിക്കുന്ന നമ്മളുടെ ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾക്ക് അറിയാം, നമ്മൾ പറഞ്ഞു നമ്മളെ പരമമായ ധർമ്മം ഭഗവത് സേവനമാണ്. അപ്പൊ നമ്മുടെ ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് എന്താണ് ആവശ്യമുള്ളത്, നമുക്ക് ആവശ്യം എന്താണ്? ആവശ്യത്തിന് ഭക്ഷണം വേണം, ആവശ്യത്തിന് ഉറക്കം വേണം, നമുക്ക് ഓരോ കാര്യങ്ങൾ നമ്മൾ ഈ ഭൗതിക ലോകത്ത് ജീവിക്കണമെങ്കിൽ നമുക്ക് അത്യാവശ്യം വേണ്ട ചില കാര്യങ്ങൾ ഉണ്ടാവും അല്ലെ. അതിനാവശ്യമുള്ളതിൽ കൂടുതൽ നമ്മളൊന്നും സ്വീകരിക്കാനായിട്ട് പാടില്ല. ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലേ, നമ്മള് എന്താ ഭഗവത് ഇതില നമ്മൾ പഠിക്കുന്നത്, ഇതില് തന്നെയല്ലേ പഠിക്കുന്നത്? രണ്ടാമത്തെ ശ്ലോകം, നമ്മളെന്താ ശ്ലോകം, ആദ്യത്തെ ശ്ലോകം, ഒന്നാമത്തെ പറയുന്നുണ്ട് നമുക്ക് എന്താണ് നമുക്ക് വേണ്ടത് അത്ര മാത്രമേ നമ്മൾ സ്വരൂപിക്കേണ്ട ആവശ്യമുള്ളൂ, അതിൽ കൂടുതൽ നമ്മൾ വെക്കാൻ പാടില്ല എന്നുള്ളത്. അതാണ് ഇവിടെ പറയുന്നത്. ഓരോരുത്തർക്കും ആവശ്യമായതിൽ കവിഞ്ഞ് നമ്മൾ സ്വീകരിക്കാനായിട്ട് പാടില്ല. ഭൗതിക ശരീരത്തിൽ നിലനിൽക്കുന്ന കാലത്തോളം പുനർജന്മം, രോഗം, മരണം മുതലായ ഭൗതിക ക്ലേശങ്ങൾ ഒരാൾക്ക് അനുഭവിക്കേണ്ടി വരുമെന്ന് എല്ലായ്പ്പോഴും ഓർക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ ഈ ഭൗതിക ശരീരത്തിൽ നമ്മൾ നിലനിൽക്കുന്നിടത്തോളം കാലം നമുക്ക് എന്തൊക്കെ വരും? പുനർജന്മം ഉണ്ടാകും, രോഗങ്ങൾ വരും, മരണം സംഭവിക്കും, പിന്നെ ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങൾ നമുക്ക് പലതും അനുഭവിക്കേണ്ടതായിട്ട് വരും എന്നുള്ളത് നമുക്ക് എപ്പോഴും ഓർക്കേണ്ടതാണ്. ഈ ഭൗതിക ശരീരത്തിന്റെ ഇത്തരം ക്ലേശങ്ങൾ ഒഴിവാക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത് കൊണ്ട് പ്രയോജനമില്ല. ആത്മീയ വ്യക്തിത്വം വീണ്ടെടുക്കാനുള്ള മാർഗം കണ്ടെത്തുകയാണ് ഏറ്റവും നല്ല ഉപായം. അപ്പൊ നമുക്കറിയാം, ഈ ഭൗതിക ശരീരത്തിൽ നമ്മൾ നിലനിൽക്കുന്നിടത്തോളം കാലം നമുക്ക് പുനർജന്മം ഉണ്ടാവും. കാരണം ജന്മം മരണം സംഭവിച്ചുകൊണ്ടിരിക്കും, രോഗം വരും, മരണം സംഭവിക്കും, ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അത് എവിടെ നിൽക്കുമ്പോഴാണ്? ഭൗതിക ശരീരത്തില്. ഈ നമ്മൾ ഈ ഭൗതിക ശരീരത്തിലാണ് നമുക്ക് അതൊക്കെ വരുന്നത്. അപ്പൊ അത്തരം ക്ലേശങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പദ്ധതികൾ നമ്മൾ ആസൂത്രണം ചെയ്യല്ല വേണ്ടത്. അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. നമുക്ക് മരണം ഇല്ലാതിരിക്കാനായിട്ടോ രോഗം ഇല്ലാതിരിക്കാനോ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല തോന്നുന്നു അല്ലെ. പക്ഷെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആത്മീയമായ വ്യക്തിത്വം വീണ്ടെടുക്കാനുള്ള മാർഗം കണ്ടെത്താണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം ആത്മാവിന് എല്ലാവർക്കും പ്രോബ്ലം ഉണ്ട്. കേൾക്കുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് വിട്ടു പോകുന്നുണ്ട്. എല്ലാവർക്കും ഉണ്ടോ പ്രോബ്ലം? ഇല്ല മാതാജി, എനിക്കില്ല. അപ്പൊ എന്റെ മാത്രമായിരിക്കാം. അതെ, നെറ്റ് പ്രോബ്ലം ആയിരിക്കും. എന്റെ പ്രോബ്ലം അല്ലല്ലോ. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? അപ്പൊ നമ്മുടെ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നോണ്ട് യാതൊരു പ്രയോജനവും ഇല്ലല്ലേ. നമ്മളുടെ ശരീരത്തിന് എന്താണ് നമുക്ക് സുഖം ഉണ്ടാവാൻ വേണ്ടിയിട്ട്, നമ്മൾ ആ ശരീരത്തിന് സുഖങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എത്ര കഷ്ടപ്പെട്ടും നമ്മൾ പ്രയത്നിച്ചിട്ടും അതുകൊണ്ടൊരു കാര്യമില്ല ശരീരം എന്ന് പറഞ്ഞത്. അപ്പൊ കാരണം മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ശരീരം തന്നെ ഇല്ലാണ്ടാവാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആത്മീയമായ വ്യക്തിത്വം വീണ്ടെടുക്കാനുള്ള മാർഗം അതെന്താണോ അതാണ് നമ്മൾ കണ്ടെത്തുക. അതിനുള്ള ഉപായാണ് നമ്മൾ നോക്കേണ്ടത് എന്നാണ് പറഞ്ഞത്. അല്ലാത്തത് യാതൊരുവിധ പ്രയോജനവും നമുക്ക് ഉണ്ടാകുന്നില്ല. ആത്മീയ പുരോഗതിക്ക് ആവശ്യമായ ജീവിത ആവശ്യങ്ങളിൽ കവിഞ്ഞ് ഒന്നിലും കൂടുതലായ ആസക്തി പുലർത്തരുത്. അപ്പൊ നമ്മള് എന്ത് ചെയ്യാൻ പാടില്ല? നമ്മുടെ ലക്ഷ്യം നമ്മൾ പറഞ്ഞു, ആത്മീയമായിട്ടുള്ള പുരോഗതിയാണ് നമ്മുടെ ലക്ഷ്യം. ആത്മീയ പുരോഗതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിന്, ആത്മാവിന് സാക്ഷാത്കാരം നേടേണ്ട കാര്യങ്ങള്, അതിനാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ അതില് കഴിഞ്ഞിട്ട് അതാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. അതിലും കൂടുതലായിട്ട് ഒന്നിനോട് നമ്മൾ എന്ത് പാടില്ല? ആസക്തി പുലർത്താനായിട്ട് പാടില്ല. കാരണം നമ്മളെ ശരീരബോധത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് എന്ത് വരുന്നത്? ആ ശാരീരികമായിട്ടുള്ള ബന്ധങ്ങൾ വരുന്നത് നമുക്ക് അല്ലെ. ഇപ്പൊ നമ്മള് എന്താ പറഞ്ഞപ്പോ നമ്മളെ കുടുംബം, നമ്മളെ അച്ഛൻ, അമ്മ, മക്കള്, ഭർത്താവ്, പിന്നെ നമ്മുടെ വീട്, എല്ലാതും നമ്മളെന്ന് പറഞ്ഞ് നമ്മൾ ചിന്തിക്കുന്നത് എന്ത് ബന്ധത്തിലാണ്? ശരീരം കൊണ്ടുള്ള ബന്ധമാണ് എല്ലാതും. ശരിക്കും നമ്മൾ എന്താണ് അതിൽ ആസക്തി ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുന്നത്. നമ്മൾ എന്തിനാ വേണ്ടത്? ആത്മീയമായ പുരോഗതിക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. കാരണം നമ്മളെ ലക്ഷ്യം എന്താണ്? ആത്മാവിന്റെ പുരോഗതി, ആത്മാവിന് സാക്ഷാത്കാരം നേടിക്കൊടുക്കുക. നമ്മൾ ഈ ശരീരം കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്താണ്? നമ്മളെ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ശരീരം കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. കാരണം മനുഷ്യജന്മത്തിലൂടെ മാത്രമേ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഒരു മനുഷ്യജന്മം കിട്ടിക്കഴിഞ്ഞാൽ മനുഷ്യജന്മം ആ ശരീരം നമ്മൾ എന്തിനാണ് ഉപയോഗിക്കേണ്ടത്? ആത്മാവിന് സാക്ഷാത്കാരം നേടിക്കൊടുക്കാനാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ പറഞ്ഞു 54 ലക്ഷം ജീവാത്മാക്കളുണ്ട്. ഇതിൽ കൂടെ എല്ലാത്തിലൂടെയും ഈ ആത്മാവ് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോ മൃഗമായിട്ടായിരിക്കാം, വൃക്ഷമായിട്ടായിരിക്കാം, അങ്ങനെ വന്നാണ് മനുഷ്യനാകുന്നത്.
അപ്പോ ഇത്രയും ഇപ്പൊ കഴിഞ്ഞ ജന്മത്തില് മൃഗമായിട്ടിരുന്നപ്പോ അതിന് സാധിക്കില്ല ആത്മസാക്ഷാത്കാരം നേടാനായിട്ട്. അപ്പൊ ഈ ജന്മത്തില് ഒരു മനുഷ്യന്റെ ശരീരം കിട്ടിയപ്പോ ആ മനുഷ്യ ശരീരത്തിന് എന്ത് സാധിക്കും? ആത്മാവിന് സാക്ഷാത്കാരം നേടിക്കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എന്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്? ആത്മീയമായ സാക്ഷാത്കാരത്തിന് വേണ്ട പ്രവർത്തികൾക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. അല്ലാത്തതിനോട് നമുക്ക് എന്ത് പാടില്ല? ആസക്തി പുലർത്താനായിട്ട് പാടുള്ളതല്ല. ശാസ്ത്ര അനുശാസനങ്ങൾക്ക് അധികമായി ഗൃഹ പുത്ര കളത്രാദികളിൽ ആസക്തി പുലർത്തരുത്. അപ്പൊ ഈ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ ശാസ്ത്രാനുശാസനങ്ങൾക്ക് അധികമായിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നമ്മളിപ്പോ തന്നെ പറഞ്ഞ പോയിന്റ്, ഗൃഹത്തില് പുത്ര കളത്രാദികൾ, നമ്മുടെ ബന്ധുമിത്രാദികള്, നമ്മുടെ ഈ ശരീരമായിട്ട് നമുക്ക് ബന്ധമുള്ള അവരുമായിട്ട് നമ്മള് അത്യാസക്തി പുലർത്താനായിട്ട് പാടില്ല. കാരണം നമുക്ക് എന്താണ്, നമ്മളെ പോലെ തന്നെ ഒരു ജീവാത്മാക്കാണ്. നമ്മളിപ്പോ നമ്മുടെ മക്കൾ എടുത്തു കഴിഞ്ഞാലും അവരുമാര് തന്നെയാണ്, നമ്മളെ പോലെ തന്നെ വേറൊരു ജീവാത്മാവാണത് അല്ലെ. അവര് ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ട് അവര് നമ്മളുടെ വീട്ടില് മക്കളായിട്ട് അവര് ജനിച്ചു. അതായത് നമുക്ക് ഭഗവാൻ വളർത്താൻ വേണ്ടി തന്നിരിക്കുന്നതാണ് ഇവര്. ഭഗവാന്റെ തന്നെ അംശമാണ്, എല്ലാതും ഭഗവാന്റെ ആണെന്ന് പറഞ്ഞു. നമ്മള് ഭഗവാന്റെ മക്കളാണ് എല്ലാവരും. അപ്പൊ നമുക്ക് എന്തിനാണ് തന്നിരിക്കുന്നത്? ഭഗവാൻ നമുക്കൊരു ഉത്തരവാദിത്വം തന്നിരിക്കുകയാണ്. അവരെ വളർത്തി അവർക്ക് എന്ത് പറഞ്ഞു കൊടുക്കണം? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കൊടുക്കാനായിട്ട്. അതിനുള്ളൊരു അവസരം നമുക്ക് തന്നിരിക്കുമ്പോ നമ്മളെ ഡ്യൂട്ടി എന്താണ് ഏൽപ്പിച്ചിരിക്കുന്നത്? അത് നമ്മൾ ചെയ്യാന്നല്ലാതെ നമ്മൾ എന്തിലും പാടില്ല, അതില് അത്യാസക്തി പുലർത്താനായിട്ട് നമ്മൾ പാടില്ല എന്നാണ് പറയുന്നത്. ഇഷ്ടാനിഷ്ടങ്ങളിൽ സന്തോഷിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യരുത്. ഇത് കേവലം മനസ്സിനാൽ സൃഷ്ടിക്കപ്പെട്ടതാണെന്ന് മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ നമ്മളുടെ ഇഷ്ടാനിഷ്ടങ്ങള്, നമുക്ക് പല ഇഷ്ടങ്ങൾ ഉണ്ടാകാം, അനിഷ്ടങ്ങൾ ഉണ്ടാകും. അതിൽ നമ്മൾ ഒരിക്കലും സന്തോഷിക്കാനോ ദുഃഖിക്കാനോ പാടില്ല. കാരണം ഇതൊക്കെ എന്താണ്? നമ്മളെ മനസ്സിന്റെ സൃഷ്ടിയാണ്. നമ്മൾ പറഞ്ഞു ഭഗവത്ഗീതയിൽ അല്ലെ, നമ്മൾ അത് സുഖവും ദുഃഖം എന്ന് പറഞ്ഞത് എങ്ങനെയാണ്? നമ്മുടെ ഇന്ദ്രിയാനുഭവങ്ങൾ കൊണ്ട് ഉണ്ടാകുന്നതാണ്. ചിലപ്പോ എനിക്കുണ്ടാകുന്ന സന്തോഷം വേറൊരാളുടെ ദുഃഖാവാം, അവരുടെ സന്തോഷം എന്റെ ദുഃഖമായിരിക്കും. അതായത് നമ്മളുടെ ഇന്ദ്രിയങ്ങളുടെ ഒരു കാഴ്ചപ്പാടാണ് അതൊക്കെ സുഖവും ദുഃഖവും തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന്റെ ആ ഒരു സൃഷ്ടിയാണ് ഇതെല്ലാം അത് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഇഷ്ടാനിഷ്ടങ്ങൾ അല്ലെങ്കിൽ സുഖദുഃഖങ്ങള്, സന്തോഷം, ദുഃഖം, ഇതിലൊന്നും നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ നമ്മളത് ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്ന് മനസ്സിലാക്കാം. അടുത്തത്, പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ അചഞ്ചല ഭക്തനായി തീരുകയും അവിടുത്തെ ഭക്തിയുടെ സേവനത്തിൽ ശ്രദ്ധയുള്ളവനായി തീരുകയും വേണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ ഭക്തനായിട്ട് തീരാം, ഭഗവാന് ഭക്തിയുടെ സേവനത്തില് ശ്രദ്ധയുള്ളവനായിട്ട്. അപ്പൊ നമ്മളെ സേവനം എന്ന് പറയുന്നത് ആരുടെ സേവനാണ്? ഭഗവത് സേവനമാണ്. അതാണ് നമ്മളെ പരമമായ ധർമ്മം എന്ന് പറയുന്നത്. പിന്നെ എന്താണ് നമ്മളുടെ ലക്ഷ്യം? ഭഗവാന്റെ ഭക്തനായിട്ട് തീരുക എന്നുള്ളതായിരിക്കണം. അപ്പൊ കാരണം ഭക്തിയിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ പരമപുരുഷനായ ഭഗവാന്റെ ഭക്തനായിട്ട് തീരണം, ഭക്തിയുടെ സേവനത്തില് ശ്രദ്ധയുള്ളവനായിട്ട് മാറാം. ആത്മീയ സംസ്കാരം വളർത്തുന്നതിന് അനുകൂലമായ ശാന്തമായ ചുറ്റുപാടിലും ഏകാന്തതയിലും അഭിരുചിയും ഭക്തരല്ലാത്ത ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളോട് വിപ്രതിപത്തിയും വേണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആത്മീയമായിട്ടുള്ള സാഹചര്യങ്ങൾ വളർത്തുന്ന കാര്യങ്ങൾ അല്ലെ നമുക്ക് അനുകൂലമായത്. അതായത് അനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ എപ്പോഴും ഭക്തിയില് ഉയരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ ഭക്തിനെ അനുകൂലമാക്കുന്ന സാഹചര്യങ്ങളില് നമ്മൾ എന്ത് ചെയ്യാം? അവിടെ നമുക്ക് വളരാനായിട്ട് ശ്രമിക്കാം. അങ്ങനത്തോടത്തായിരിക്കണം നമ്മൾ കൂടുതൽ ഇടപഴകേണ്ടത്. ഭക്തന്മാരല്ലാത്ത ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിലോട് നമ്മൾ എന്ത് വേണം? പ്രതിപത്തി ഉണ്ടാവാനായിട്ട് പാടില്ല. നമ്മള് എപ്പോഴും ഭക്തന്മാരുടെ ആ ഒരു സത്സംഗത്തിനാണ് നമ്മൾ എന്ത് കൊടുക്കേണ്ടത്? പ്രാധാന്യം കൊടുക്കേണ്ടത്. കാരണം അവിടെ ആയിരിക്കും ആരെ കുറിച്ച് പറയുന്നത്? ഭഗവാനെ കുറിച്ച് പറയുന്നത് അല്ലെ. ഭക്തി അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് പറയുന്നത് എവിടെയായിരിക്കും? ഭക്തന്മാരുടെ ഇടയിലായിരിക്കും. അപ്പൊ നമ്മളും എപ്പോഴും എപ്രകാരമായിരിക്കണം? അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങള്, നമുക്ക് ഭക്തിയിൽ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളുള്ള അല്ലെങ്കിൽ ചുറ്റുപാടുകളില് നമ്മൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഭക്തന്മാരല്ലാത്ത ജനങ്ങള് തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങൾ, അല്ലാതെ അത്തരത്തിലുള്ള ജനങ്ങളുമായിട്ടുള്ള ഇത് ഒഴിവാക്കണം. നമ്മളതും എന്തിൽ പഠിക്കുന്നുണ്ട്? അത് നമ്മള് ഈശോ ഉപദേശാമൃതത്തിൽ പറയുന്നുണ്ട് അല്ലെ. നമ്മള് ഭൗതികമായിട്ടുള്ള കൂട്ടുകെട്ട് എന്ത് ചെയ്യണം? ഒഴിവാക്കണം. അതായത് ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങളിൽ ഒരു പോയിന്റ് നമ്മൾ പറയുന്നത് അതാണ്. അടുത്തത്, ആത്മീയ ജ്ഞാനം അനശ്വരമാണെന്നും എന്നാൽ ഭൗതിക ജ്ഞാനം മരണത്തോടെ അവസാനിക്കുന്നതാണെന്നും ഗ്രഹിച്ച് ഒരുവൻ ഒരു ശാസ്ത്രജ്ഞനോ തത്വജ്ഞാനിയോ ആയിത്തീരുകയും ആത്മജ്ഞാനത്തിൽ ഗവേഷണം നടത്തുകയും ചെയ്യേണ്ടതാണ്. അപ്പോ നമ്മൾ എന്ത് ചെയ്യണം? ആത്മീയ ജ്ഞാനമാണ് നമുക്ക് നിലനിൽക്കുന്നത്.
അപ്പൊ ആത്മീയ ജ്ഞാനം നമുക്കൊരിക്കലും നശിക്കാത്തതാണ് എന്ത് ആത്മീയ ജ്ഞാനം എന്ന് പറഞ്ഞത്. പക്ഷെ ഭൗതികമായ ജ്ഞാനം എന്താണ്? നമ്മളെ മരണത്തോടെ അവസാനിക്കുന്നതാണ് ആ ഭൗതികമായ ജ്ഞാനം. നമ്മൾ പറഞ്ഞു, അതായത് നമ്മള് എന്താ പറയുക, നമ്മൾ നാമം ജപിക്കുകയാണല്ലേ, നമ്മൾ ഭഗവാന്റെ ഈ പറഞ്ഞ പോലെ ഭക്തിയുടെ സേവനം ചെയ്യുന്നത് നമ്മൾ പറഞ്ഞു ക്യാരി ഫോർവേഡ് ചെയ്ത് പോകാണ്. അടുത്തൊരു ജന്മം നമുക്ക് കിട്ടുമ്പോ നമ്മളിവിടെ 10 വെച്ച് ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത ജന്മത്തിൽ 11 വെട്ട് ചെയ്താൽ മതി നമുക്ക്. കാരണം അത് ഒരിക്കലും നശിക്കാത്തതാണ് ആത്മീയ ജ്ഞാനം എന്ന് പറയുന്നത്. പക്ഷെ ഭൗതിക ജ്ഞാനം എങ്ങനെയാണ്? നമ്മുടെ ശരീരം നശിക്കുന്നത് കൂടി ആ ജ്ഞാനം എല്ലാം പോയി. നമ്മളിപ്പോ ഒരു ഡോക്ടർ ആണെങ്കിൽ തന്നെ അയാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ്, അടുത്തൊരു ജന്മം കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും ഒന്നിന്ന് പഠിച്ചു തുടങ്ങിയാലേ നമുക്ക് ഡോക്ടർ ആവാൻ സാധിക്കുള്ളൂ. പക്ഷെ ആത്മീയ ജ്ഞാനം അങ്ങനെയല്ല. നമ്മൾ എത്ര വരെ പഠിച്ചത് 10 വരെ ആണെങ്കിൽ അടുത്ത ജന്മം എടുക്കുമ്പോ 11 തൊട്ട് നമുക്ക് അവിടെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് ആത്മീയ ജ്ഞാനവും ഭൗതിക ജ്ഞാനവും തമ്മിലുള്ള വ്യത്യാസം. കാരണം ഒന്ന് ആത്മാവിന്റെ ജ്ഞാനമാണ്, രണ്ടാമത് ശരീരത്തിന്റെ ജ്ഞാനമാണ്. ശരീരത്തിന്റെ ജ്ഞാനം അതെങ്ങനെയുള്ളതാണ്? നശിക്കാനുള്ളതാണ്. ശരീരം നശിക്കുന്നത് കൂടി അത് ഇല്ലാതാകും. പക്ഷെ ആത്മീയ ജ്ഞാനം അങ്ങനെയല്ല, നശ്വരമായിട്ടുള്ളതാണ്, അനശ്വരമായിട്ടുള്ളതാണത്. ഒരുവൻ അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആത്മജ്ഞാനത്തിൽ ഗവേഷണം നടത്താണ് വേണ്ടത്. ഒരു ശാസ്ത്രജ്ഞനാണോ തത്വജ്ഞാനി ആയി തീരേണ്ടത് എങ്ങനെയായിരിക്കണം? ആത്മജ്ഞാനത്തിലായിരിക്കണം നമ്മൾ ഗവേഷണം നടത്തേണ്ടതെന്ന് പറയണം. അപ്പൊ ഇത്രയും 18 പോയിന്റുകളാണ് ഈ പറഞ്ഞത്. ഈ 18 കാര്യങ്ങളാണ് നമ്മൾ എന്ത് പറയണത്? ജ്ഞാനം എന്ന പട്ടികയിൽ വരുന്നത് ഇത്തരം കാര്യങ്ങളാണ്. ഇതാണ് നമ്മളെ ഭഗവത്ഗീതയിൽ ഷോർട്ടാക്കി തന്നിരിക്കുന്നത്. ഇത് ഈശോപനിഷത്തില് ഇത്തിരി കൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഈ 18 കാര്യങ്ങള് എന്തിൽ ഉൾപ്പെടുന്നതാണ്? ജ്ഞാനം എന്ന പട്ടികയിൽ ഉൾപ്പെടുന്നത് ഇതൊക്കെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഈ 18 വസ്തുതകളും വിജ്ഞാന വികാസത്തിന് അനുക്രമമായി പ്രയോജനപ്പെടുന്നു. അപ്പൊ ഈ 18 വസ്തുതകളും എങ്ങനെയാണ്? വിജ്ഞാനത്തിന്, നമുക്ക് ജ്ഞാനത്തിന് അനുക്രമമായിട്ട് പ്രയോജനപ്പെടുന്നതാണ് ഈ പറഞ്ഞ 18 കാര്യങ്ങളും. ഈ ജ്ഞാന പ്രക്രിയയ്ക്ക് പുറമേയുള്ള മറ്റു രീതികളെല്ലാം അജ്ഞതയുടെ വിഭാഗത്തിൽ പെടുന്നു. അപ്പൊ ഈ പറഞ്ഞ 18 കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത് ജ്ഞാനം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മളിവിടെ പറഞ്ഞ വിദ്യ എന്ന് പറയുന്നത് ഈ 18 കാര്യങ്ങൾ. അല്ലാത്തതൊക്കെ എന്താണ്? അവിദ്യയാണ്, അജ്ഞാനമാണെന്ന് പറയുന്നത്. അജ്ഞാനത്തിലാണ് ബാക്കിയെല്ലാം വരുന്നത്. ഇതൊക്കെ ജ്ഞാനത്തിൽ വരുന്നതാണ്. നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അജ്ഞതയില് ഉൾപ്പെടുന്നതാണ്. ഭൗതിക ജ്ഞാനത്തിന്റെ വളർച്ചയിലൂടെ ആധുനിക മനുഷ്യൻ കേവലം ഒരു കഴുതയായി മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്താണ് പറയുന്നത് ഇവിടെ? എല്ലാത്തരം ഭൗതിക ജ്ഞാനവും കേവലം മായാശക്തിയുടെ ബാഹ്യ സവിശേഷതകൾ മാത്രമാണെന്നും അവ വളർത്തുന്നതിലൂടെ ഒരാൾ കഴുതയേക്കാൾ ഒട്ടും മെച്ചപ്പെട്ടവനാകുന്നില്ലെന്നും മഹാചാര്യനായ ഭക്തിവിനോദ ഠാക്കൂർ അഭിപ്രായപ്പെടുന്നു. അപ്പൊ ഈശോപനിഷത്തിലെ തത്വത്തിലും പറയുന്നത് എന്താണ്? ഭൗതിക ജ്ഞാനം എന്താക്കി മാറ്റാണ് ഒരു മനുഷ്യനെ? ആധുനിക മനുഷ്യൻ കേവലം ഒരു കഴുതയായി മാറ്റപ്പെടുകയാണെന്നാണ് ആര് പറയുന്നത്? ഭക്തിവിനോദ ഠാക്കൂർ അഭിപ്രായപ്പെടുന്നത്. ആചാര്യനായിട്ടുള്ള ഭക്തിവിനോദ സ്വാമി മഹാരാജ് പറയുന്നത് അങ്ങനെയാണ്. കാരണം ഭൗതികമായ ജ്ഞാനം നമുക്ക് അതുകൊണ്ട് സത്യത്തിൽ എന്താണ്? യാതൊരു പ്രയോജനവും ഇല്ല എന്നുള്ളതാണ് ഇവിടെ ആചാര്യന്മാര് പറയുന്നത്. ആധുനിക സമുദായത്തിൽ കേവലം ഒരു ബാലൻ പോലും താൻ സ്വയം പര്യാപ്തനെന്ന് ചിന്തിച്ച് മുതിർന്നവരെ ആദരിക്കാത്തവനായി മാറിയിരിക്കുന്നു. അപ്പോ ആ ജ്ഞാനത്തിന്റെ ഭൗതികമായ ജ്ഞാനം കൊണ്ടുണ്ടാവുന്ന ദോഷം പറയാണ് ഇവിടെ. എന്താണ് അത്? ആ ജ്ഞാനം നേടിക്കഴിയുമ്പോ എന്താ സംഭവിക്കുന്നത്? ഒരു ബാലൻ പോലും എന്താ ചിന്തിക്കുന്നത്? താൻ സ്വയം പര്യാപ്തനാണെന്ന് ചിന്തിച്ച് മുതിർന്നവരെ ആദരിക്കാത്തവനായിട്ട് മാറിയിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഈ എവിടെ കാണുന്നത്? ഇപ്പൊ നമ്മൾ ഈ ആധുനികമായിട്ടുള്ള സമുദായത്തിൽ കാണുന്നത്. നമ്മുടെ സർവകലാശാലകളിൽ നൽകപ്പെടുന്ന തെറ്റായ രീതിയിലുള്ള വിദ്യാഭ്യാസം കാരണം ലോകമെമ്പാടുമുള്ള ആൺകുട്ടികൾ മുതിർന്നവർക്ക് തലവേദനയായി തീരുന്നു. അപ്പോ നമ്മുടെ സമൂഹത്തിൽ ഉള്ള വിദ്യാഭ്യാസത്തിനെ കുറിച്ച് പറയാണ്. അത് തെറ്റായ രീതിയിലുള്ള വിദ്യാഭ്യാസം കാരണം കൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? മറ്റുള്ളവർക്കും കൂടിയിട്ട് ഉപദ്രവം ഉണ്ടാകുകയാണ് ചെയ്യുന്നത് അല്ലെ? പല രീതിയിലും നമ്മൾ പല അണ്വായുധങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നതൊക്കെ നമുക്ക് പറയാം. കാരണം ലോകനാശകരമായിട്ടുള്ള കുറെ കാര്യങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതുകൊണ്ട് തെറ്റായിട്ടുള്ള ഒരു വിദ്യാഭ്യാസം നേടുന്നതിന്റെ ഫലമായിട്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ കുറെ തെറ്റായ വഴിക്ക് നമ്മൾ നയിക്കപ്പെടാണ് ചെയ്യുന്നത്. അതൊക്കെ ശരിക്കും എന്താ സംഭവിക്കുന്നത്? നമുക്ക് മറ്റുള്ളവർക്ക് കൂടി ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് പോകാണ് അതൊക്കെ. അങ്ങനെ വരുമ്പോൾ സർവകലാശാലകൾ അജ്ഞതയുടെ കേന്ദ്രങ്ങൾ മാത്രമാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്ത് പറയാൻ സാധിക്കും? അജ്ഞതയുടെ കേന്ദ്രങ്ങളാണ് സർവകലാശാലകൾ എന്ന് പറയാനായിട്ട് സാധിക്കും. ഇപ്പോ ഇപ്രകാരം അജ്ഞാന സംസ്കാരം
ജ്ഞാനത്തിൻ്റെതിൽ നിന്നും തികച്ചും ഭിന്നമാണെന്ന് ഈശോപനിഷത്ത് ഇവിടെ ശക്തമായിട്ട് മുന്നറിയിപ്പ് നൽകുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ സർവകലാശാലകളൊക്കെ എങ്ങനെയാണെന്ന് പറയാൻ നമുക്ക് അജ്ഞതയുടെ കേന്ദ്രങ്ങളാണെന്ന് പറയാനായിട്ട് സാധിക്കും. സാധാരണ ജനങ്ങളിൽ അജ്ഞാനം പരിപോഷിപ്പിക്കപ്പെടുന്നത് കൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ദേശീയതയും യുദ്ധോത്സുകതയും വളർന്നു വരുന്നു. അപ്പൊ അജ്ഞാനം കാരണം കൊണ്ട് ഇപ്പൊ നമ്മളിപ്പോ തന്നെ പറഞ്ഞത് ഈ പറഞ്ഞ കാര്യങ്ങൾ എന്താ പറയാ, ലോകനാശകരമായിട്ടുള്ള പല സംഭവങ്ങളുടെ കണ്ടുപിടുത്തങ്ങൾ വരുന്നത് എന്തുകൊണ്ടാണ്? അജ്ഞാനത്തിനെ പോഷിപ്പിക്കുന്നത് കൊണ്ടാണ് അവിടെ. അപ്പൊ സാധാരണ ജനങ്ങളിൽ അജ്ഞാനം പരിപോഷിപ്പിക്കപ്പെടുന്നത് കൊണ്ട് ലോകത്തിന്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ എന്താണ് ദേശീയതയും യുദ്ധോത്സുകതയും ഒക്കെ വളർന്നു വരുന്നതിന്റെ കാരണം ബേസിക്കലി എന്തുകൊണ്ടാണ്? അജ്ഞാനത്തിനെ പോഷിപ്പിക്കുന്നത് കൊണ്ടാണ് അവിടെ സംഭവിക്കുന്നത്. അപ്രമേയമായ ശൂന്യാകാശത്ത് മറ്റനേകം പദാർത്ഥ പിണ്ഡങ്ങളോടൊപ്പം ഒഴുകി നടക്കുന്ന കേവലം ഒരു പദാർത്ഥ പിണ്ഡം മാത്രമാണ് ഈ ഒരു ചെറിയ ഭൂലോകം എന്ന് ആരും ഓർക്കുന്നില്ല. അപ്പൊ നമ്മള് ഈ ഭൂമി മാത്രമല്ലല്ലോ ഈ ഭൂലോകം എന്ന് പറയുന്നത് സാധാരണ ജനങ്ങൾ ഇപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു. അപ്രമേയമായ ഒരു ശൂന്യാകാശത്ത് മറ്റനേകം പദാർത്ഥ പിണ്ഡങ്ങളോടൊപ്പം നമുക്ക് എന്താ പറയാ ഗോലോക ചാട്ടിൽ നമുക്ക് അറിയാലേ, ഓരോരോ ഗോളങ്ങളായിട്ടാണ്, ഓരോരോ ഗോൾഡൻ കളറിൽ മുട്ടകൾ പോലെ നമ്മൾ കണ്ടു കുറേ ലോകങ്ങളുള്ള നമുക്കറിയാലേ, ഭൂലോകങ്ങള് നമ്മൾ എന്താ പറയുക ഗ്രഹങ്ങളിൽ ഉണ്ട്. അപ്പൊ അതിൽ ഒരെണ്ണം മാത്രമാണ് എന്ത് നമ്മൾ ഈ പറഞ്ഞ ഭൂലോകം. അപ്പൊ അത് നമ്മൾ ഓർക്കുന്നില്ല, ചെറിയൊരു ഭൂലോകം എന്ന് നമ്മൾ ആരും ഓർക്കുന്നില്ല. ബഹിരാകാശത്തിന്റെ അപാര വിസ്തൃതിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ ഭൗതിക പിണ്ഡങ്ങളെല്ലാം കണികാ സമാനമാണ്. ഇപ്പോ ഈശ്വരൻ ഇവിടെ പറഞ്ഞ ബഹിരാകാശത്തിന്റെ അപാര വിസ്തൃതിയുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നമ്മളെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു വലിയൊരു ഈ പ്രപഞ്ചം, നമ്മുടെ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് എന്താണ്? 1/4 ഭാഗമാണ് ഈ ഭൗതിക ലോകം. ബാക്കി 3 ഭാഗങ്ങൾ എന്താണ്? ആത്മീയ ലോകങ്ങളാണ്. അത്രയും ചെറുതാണ് എന്ത് നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത്. പക്ഷെ നമ്മളത് മനസ്സിലാക്കുന്നില്ല. അപ്പൊ ഏറ്റവും ചെറിയൊരു ഭൗതിക ലോകമാണ് നമ്മളെ ഈ ബഹിരാകാശത്തിന്റെ അപാര വിസ്തൃതിയായി താരതമ്യം ചെയ്യുമ്പോൾ ഈ ഭൗതിക പിണ്ഡങ്ങളെല്ലാം കണികാ സമാനങ്ങളാണ്. എല്ലാതും കണിക അത്രയും ചെറുതാണെന്ന് പറയാണ്. നിരവധി ഗ്രഹങ്ങളും എണ്ണിയാൽ ഒടുങ്ങാത്ത ഗ്രഹ സമുച്ചയങ്ങളുണ്ട്. അപ്പൊ കുറെ ഗ്രഹങ്ങളുണ്ട്, എണ്ണിയാൽ ഒടുങ്ങാത്ത ഗ്രഹ സമുച്ചയങ്ങളും ഉണ്ട്. പരമപ്രഭുവിന്റെ സൂക്ഷ്മാംശങ്ങളായ പരമപ്രഭുവിന്റെ ഒരു മിനിറ്റ് ഒരു പോയിന്റ് കൂടി ഉണ്ട്. ഈശ്വരൻ കാരുണ്യവാനായി പദാർത്ഥ പിണ്ഡങ്ങളെ സ്വയം സമ്പൂർണമാക്കിയിരിക്കുന്നതിനാൽ ശൂന്യാകാശത്തിൽ ഒഴുകി നടക്കുവാൻ അവ സുസജ്ജമാണ്. ബഹിരാകാശ പേടകങ്ങളുടെ നിയന്താക്കൾ അവരുടെ നേട്ടങ്ങളെ പറ്റി അഭിമാനിക്കുന്നുണ്ടാകാം. പക്ഷെ ആ ഗ്രഹങ്ങൾ എന്ന് വിളിക്കുന്ന പടുകൂറ്റനായ ബഹിരാകാശ പേടകങ്ങളുടെ പരമോന്നതനായ നിയന്താവിനെ അവര് പരിഗണിക്കുന്നില്ല. അപ്പൊ നമ്മൾ ഈ ബഹിരാകാശത്തൊക്കെ പോകണല്ലോ, ഓരോ കണ്ടുപിടുത്തങ്ങൾ ചെയ്യുന്നവരൊക്കെ അവരുടെ നേട്ടങ്ങളെ പറ്റി അവർ അഭിമാനിക്കുന്നുണ്ടാവും. പക്ഷെ ഇതൊക്കെ ആരുടെ നിയന്ത്രണം തന്നെയാണ്? ഇതൊക്കെ എല്ലാതും ഭഗവാൻ അതിലുണ്ടെന്നുള്ളത് ആരും മനസ്സിലാക്കുന്നില്ല, അത് പരിഗണിക്കുന്നില്ല. എല്ലാവരും അവരവരുടെ നേട്ടങ്ങളെ കുറിച്ചാണ് നമ്മളൊക്കെ പറയുന്നത്. സൗണ്ട് കുറവുണ്ടോ? അറിയില്ല, ശബ്ദം കുറച്ചിട്ടാ കേൾക്കുന്നത്. അല്ല, വോളിയം കൂട്ടിയാൽ മതി, സൗണ്ട് കുറവില്ല. അതെ, ഒന്നും കുറവില്ല, കറക്റ്റാ. എന്റെ നെറ്റിന്റെ പ്രോബ്ലം ആയിരിക്കും. നെറ്റിന്റെ അല്ല, വോളിയം കുറഞ്ഞു പോയിട്ടുണ്ടാവും മാതാജിയുടെ. പരമപ്രഭുവിന്റെ സൂക്ഷ്മാംശങ്ങളായിട്ടുള്ള നാം ചെറിയ ജീവികളാണെങ്കിലും ഈ അളവറ്റ ഗ്രഹങ്ങളുടെ ആധിപത്യത്തിന് ശ്രമിക്കുന്നു. അതിനാൽ നാം വീണ്ടും വീണ്ടും ജനിക്കുകയും മരിക്കുകയും വാർദ്ധക്യ രോഗാദികളാൽ പീഡിതരാവുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾക്കറിയാം ഭഗവാന്റെ അംശമാണ് നമ്മളെല്ലാവരും. അപ്പൊ ഈ അളവറ്റ ഗ്രഹങ്ങളുടെ ആധിപത്യത്തിന് അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഇതിന്റെയൊക്കെ ആധിപത്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മള് ആരാവാൻ ശ്രമിക്കുകയാണ്? ആസ്വാദകരാവാനായിട്ട് നമ്മൾ ശ്രമിക്കുകയാണ്. ശരിക്കും ഭഗവാനാണ് പരമമായ ഭോക്താവ്. പക്ഷെ നമ്മൾ എന്തിനു ശ്രമിക്കാണ്? നമ്മൾ അതാവാനായിട്ട്, നമ്മൾ ഇതിന്റെ ആധിപത്യം ഏറ്റെടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതിനാൽ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? വീണ്ടും വീണ്ടും നമ്മൾ ജനിക്കേണ്ടി വരാണ്, മരിക്കേണ്ടി വരാണ്. രോഗങ്ങളൊക്കെ, അതായത് ഈ ഭൗതിക ലോകത്ത് വീണ്ടും വീണ്ടും നമ്മൾ ജന്മം എടുക്കേണ്ടതായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. 20-30 വർഷം കുറഞ്ഞു വരുന്നുണ്ടെങ്കിലും
മനുഷ്യായുസിന്റെ ദൈർഘ്യം ഒരു 100 കൊല്ലം എന്ന് കണക്കാക്കപ്പെട്ടിരിക്കുക. അപ്പോ നമ്മളെ മനുഷ്യായുസിന്റെ ദൈർഘ്യം പറയുന്നത് അല്ലെ, നാം വീണ്ടും വീണ്ടും ജനിക്കുന്നുണ്ട്, നമുക്ക് മരിക്കുന്നുണ്ട്, നമുക്ക് വാർദ്ധക്യ രോഗങ്ങൾ വരുന്നുണ്ട്. അപ്പൊ 20 30 വർഷമായിട്ട് ക്രമേണ നമ്മൾ കുറഞ്ഞു വരുന്നുണ്ടെങ്കിലും മനുഷ്യായുസിന്റെ ഒരു ദൈർഘ്യം ഒരു 100 കൊല്ലമാണെന്ന് നമ്മൾ പറയുന്നത് അങ്ങനെയാണ്. നമുക്കറിയാം കലിയുഗത്തില് 100 വർഷമാണ് നമ്മൾ ആയുസ് പറയുന്നത്, കുറയുന്നുണ്ട്. പക്ഷെ എങ്കിലും പറയുമ്പോൾ എങ്ങനെയാണ്, നമ്മൾ 1 വർഷം, 1,00,000 വർഷം, 10,000, 1000, കലിയുഗം വന്നപ്പോ 100. അജ്ഞാന സംസ്കാരത്താൽ മൂഢരായവർ ഈ പരിമിത കാലത്തെ ഇന്ദ്രിയ സുഖം കൂടുതൽ ഫലപ്രദമായി അനുഭവിക്കുന്നതിന് വേണ്ടി ഈ ഗ്രഹത്തിനകത്ത് തന്നെ സ്വന്തമായ രാഷ്ട്രങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നു. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്, 100 വർഷമാണ് നമ്മളുടെ ഒരു ആയുസ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അജ്ഞാത സംസ്കാരത്താൽ മൂഢരായിട്ടുള്ള നമ്മൾ ഈ ഒരു പരിമിത സമയം നമുക്കുള്ളൂ. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, ആ പരിമിത കാലത്ത് നമുക്ക് സുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ ഗ്രഹത്തിനകത്ത് തന്നെ നമ്മൾ സ്വന്തമായിട്ട് രാഷ്ട്രങ്ങൾ അല്ലെങ്കിൽ നമ്മൾ എന്താ പറയാ ഗ്രഹങ്ങള് വീടുകളൊക്കെ നമ്മൾ സ്ഥാപിച്ച് നമ്മൾ അവിടെ താമസിക്കാനായിട്ട് നൽകണം. ഓരോ രാഷ്ട്രവും മറ്റു രാഷ്ട്രങ്ങൾക്ക് ഉത്കണ്ഠയുടെ ഉറവിടമായി മാറിയിരിക്കുന്നു. അപ്പൊ എന്നിട്ടോ ഓരോ രാഷ്ട്രങ്ങൾ തമ്മിലും പ്രശ്നങ്ങൾ ഉണ്ടാവാണല്ലോ, ഉത്കണ്ഠയുടെ ഉറവിടമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രത്തിന്റെ 50%-ലധികം ശക്തിയും രാജ്യസുരക്ഷാ നടപടികൾക്ക് വേണ്ടി നീക്കിവെക്കപ്പെടുകയും അങ്ങനെ പാഴാക്കുകയും ചെയ്യുന്നു. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഭീഷണിയാണ് ഓരോ രാഷ്ട്രങ്ങളും തമ്മിൽ. അപ്പൊ എന്താണ്, രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ട് സുരക്ഷാ നടപടികൾക്കും മറ്റുള്ളവർക്കും വേണ്ടിയിട്ട് നമ്മൾ സമയം പാഴാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് എന്താണ് നമ്മളെ ശക്തിയും പല കാര്യങ്ങളും നമ്മൾ അതിനു വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരം തെറ്റായ വിദ്യാഭ്യാസത്തെ പറ്റി ഈശോപനിഷത്ത് മുന്നറിയിപ്പ് നൽകുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള തെറ്റായിട്ടുള്ള വിദ്യാഭ്യാസത്തെ പറ്റിയാണ് ഇവിടെ ഈശോപനിഷത്തില് മുന്നറിയിപ്പ് നൽകുന്നത്. ഭഗവത്ഗീതയിലാകട്ടെ ശരിയായ ജ്ഞാനം വികസിപ്പിക്കേണ്ടത് എങ്ങനെ എന്നതിനെ പറ്റി നിർദ്ദേശിക്കുന്നു. അപ്പൊ ഈ തെറ്റായിട്ടുള്ള വിദ്യാഭ്യാസത്തെ കുറിച്ചിട്ടുള്ള മുന്നറിയിപ്പാണ് നമുക്ക് എന്തിൽ നൽകുന്നത്. ഇപ്പൊ പറഞ്ഞ് നമ്മൾ പറഞ്ഞു അല്ലെ, 9, 10, 11 ഗ്രൂപ്പ് എന്തിനെ കുറിച്ചാണ്, അറിവിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മള് വിഭജിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു, ഗ്രൂപ്പ് തിരിച്ചിരിക്കുന്നത് അറിവിന്റെ അടിസ്ഥാനത്തിൽ. അപ്പൊ ആ തെറ്റായിട്ടുള്ള അറിവ്, തെറ്റായിട്ടുള്ള ആ അറിവിന്റെ വിദ്യാഭ്യാസത്തിന്റെ അതിനെ കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പാണ് ഇവിടെ എന്തിൽ നൽകുന്നത്, ഈശോപനിഷത്തില് ഈ 3 മന്ത്രത്തിൽ നമുക്ക് തരുന്നത്, 9, 10, 11 മന്ത്രത്തിൽ തരുന്നത്. പക്ഷെ ഭഗവത്ഗീതയിൽ എന്താ തരുന്നത്, ശരിയായിട്ടുള്ള ജ്ഞാനം വികസിപ്പിക്കേണ്ടത് എങ്ങനെ എന്നതിനെ കുറിച്ചാണ് നിർദ്ദേശങ്ങൾ നൽകുന്നത്. അപ്പൊ ശരിയായ ജ്ഞാനം നേടേണ്ടത് അതെങ്ങനെയാണ് വികസിപ്പിക്കേണ്ടതെന്നുള്ളത് ഭഗവത്ഗീതയിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുമ്പോ ഈശോപനിഷത്ത് മുന്നറിയിപ്പ് നൽകുന്നത് എന്താണ്, തെറ്റായിട്ടുള്ള വിദ്യാഭ്യാസത്തെ കുറിച്ച് ആണ് നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. കാരണം അത് മുഴുവൻ നമ്മൾ എവിടേക്ക് നയിക്കാണ്, അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകാണ് ചെയ്യുന്നത്. ഈ മന്ത്രത്തിൽ ഒരു ധീരനിൽ നിന്ന് വേണം വിദ്യ നേടാൻ എന്ന് സൂചിപ്പിക്കുന്നു. അപ്പോ ഈ മന്ത്രത്തിൽ എന്താ പറയുന്നത്, നമ്മൾ വിദ്യ നേടേണ്ടത് ആരിൽ നിന്നായിരിക്കണം, ഒരു ധീരനിൽ നിന്നായിരിക്കണം വിദ്യ നേടേണ്ടതെന്ന് പറയുന്നത്. അപ്പൊ ധീരൻ എന്ന് ഉദ്ദേശിക്കുന്നത് ആരെയാണ്, ഒരു ഉത്തമ അധികാരിയാണ് ഇവിടെ ആരെന്ന് പറയുന്നത്, ധീരൻ എന്ന് പറയുന്നത്. അതായത് ശുദ്ധ വൈഷ്ണവന് അല്ലെങ്കിൽ ഭക്തനായിട്ടുള്ള വ്യക്തി. ധീരൻ എന്ന് പറഞ്ഞാൽ അപ്പൊ ശുദ്ധ ഭക്തനായിരിക്കും, അല്ലെങ്കിൽ എന്താ പറയാ മഹത് വ്യക്തി ആയിരിക്കും. അങ്ങനെയുള്ള ഒരു ആളിൽ നിന്നായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ ജ്ഞാനം വിദ്യ നേടേണ്ടതെന്നും സൂചിപ്പിക്കുന്നു. മായാശക്തിയിൽ അസ്വസ്ഥനാകാത്ത ഒരു വ്യക്തിയാണ് ധീരൻ എന്ന് പറയുന്നത്. അപ്പൊ ധീരൻ ആരാണെന്ന് എടുത്തു പറയാണ്, ആ മായാശക്തിയിൽ അസ്വസ്ഥനാകാത്ത ഒരു വ്യക്തി, അതായത് ഉത്തമാധികാരി. നമുക്ക് പറയാം ഉത്തമാധികാരി ആയിരിക്കും ആര്, ധീരൻ എന്ന് പറയപ്പെടുന്നത്. പൂർണ്ണമായ ആത്മീയ ജ്ഞാനം നേടാത്തവരും ധീരരല്ല. ധീരൻ ഒന്നിനു വേണ്ടിയും ആശിക്കുകയോ വിലപിക്കുകയോ ചെയ്യില്ല. അപ്പൊ ധീരൻ എങ്ങനെയായിരിക്കും ഒന്നുകൂടി പറഞ്ഞുതരാണ്. കാരണം നമുക്കറിയാം പൂർണ്ണമായിട്ടുള്ള ആത്മീയ ജ്ഞാനം നേടാത്തവരെ നമുക്ക് എന്തെന്ന് പറയാൻ സാധിക്കില്ല, ധീരൻ എന്ന് പറയാനായിട്ട് സാധിക്കില്ല. കാരണം ശരിയായിട്ടുള്ള അറിവ് എന്ന് പറയുന്നത് ആത്മീയ ജ്ഞാനം, പൂർണ്ണമായിട്ടുള്ള ആത്മീയ ജ്ഞാനം നേടാന്നുള്ളതാണ്. അതില്ലാത്തവരെ നമുക്ക് ഒരിക്കലും ധീരൻ എന്ന് പറയാനായിട്ട് സാധിക്കില്ല. ഒരു ധീരൻ ഒരിക്കലും എന്ത് ചെയ്യില്ല, ഒന്നിനു വേണ്ടിയും ആശിക്കുക വിലപിക്കുക ചെയ്യുന്നില്ല. ഒരിക്കലും ഒരു ധീരൻ തന്റെ വ്യക്തിത്വത്തിൽ നിന്നും അന്യമായ ശരീരവും മനസ്സും ഭൗതിക സമ്പർക്കത്തിൽ നേടേണ്ടി വന്നതാണെന്ന് അയാൾ മനസ്സിലാക്കുന്നു. അപ്പൊ തന്റെ വ്യക്തിത്വത്തിൽ നിന്നും അന്യമായിട്ടുള്ള ശരീരവും മനസ്സും ഭൗതിക സമ്പർക്കത്താൽ നേടേണ്ടി വന്നതാണെന്ന് ആർക്കറിയാം, ഈ വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ഒരു ധീരൻ എന്ന് പറഞ്ഞ വ്യക്തി, ആത്മീയ ജ്ഞാനം നേടാത്തവരെ നമുക്ക് ധീരൻ എന്ന് പറയാൻ സാധിക്കില്ല. അപ്പൊ ആത്മീയ ജ്ഞാനം നേടിയ വ്യക്തിയാണ് ധീരൻ അല്ലെങ്കിൽ ഉത്തമാധികാരി. ആ ഉത്തമാധികാരിക്ക് എന്തറിയാൻ സാധിക്കും, തന്റെ ശരീരവും മനസ്സും എന്ന് പറയുന്നത് എങ്ങനെ കിട്ടുന്നതാണ്, ഈ ഭൗതിക സമ്പർക്കത്തിൽ, ഭൗതിക ലോകവുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് നേടിയതാണ്. അത് സ്ഥിരമായിട്ടുള്ളതല്ല എന്നുള്ളത് ആർക്കറിയാം,
ഈ ധീരൻ അറിയാനായിട്ട് സാധിക്കും. ഭൗതിക ശരീരവും മനസ്സും ആത്മീയ സത്തയ്ക്ക് ബന്ധനങ്ങളാണ്. അപ്പൊ ഈ ഭൗതികമായിട്ടുള്ള ശരീരം പിന്നെ മനസ്സ് ഇതൊക്കെ നമുക്ക് എന്താണ് ആത്മാവിന് ബന്ധനങ്ങളാണ് ഇതെല്ലാം എന്നും ആർക്കറിയാം? ധീരൻ അറിയാനായിട്ട് സാധിക്കും. ജീവസത്തകൾക്ക് ആത്മീയ ലോകത്തിലാണ് യഥാർത്ഥ പ്രവർത്തനങ്ങൾ. അപ്പൊ ജീവാത്മാക്കളുടെ യഥാർത്ഥ പ്രവർത്തന മണ്ഡലം ഏതായിരിക്കും? ആത്മീയ ലോകമായിരിക്കും യഥാർത്ഥത്തിലുള്ള പ്രവർത്തന മണ്ഡലം. ഭൗതിക ലോകം ജഡവസ്തുവാണ്. ജീവിത തത്വങ്ങളായിട്ടുള്ള ആത്മീയ സ്ഫുലിംഗങ്ങൾ ഈ ജഡവസ്തുക്കളെ വിദഗ്ധമായി കൈകാര്യം ചെയ്യുന്നതിനാൽ അത് ജീവനുള്ളതായിട്ട് കാണുന്നു. അപ്പൊ ഭൗതിക ലോകം എന്ന് പറയുന്നത് എന്താണ്? ജഡവസ്തുവിന്റെ, അതായത് നമ്മൾ അറിയാലോ ഈ ശരീരത്തിന്റെ ജീവതത്വങ്ങളായിട്ടുള്ള ആത്മീയ സ്ഫുലിംഗങ്ങൾ ഈ ജഡവസ്തുക്കളെ വിദഗ്ധമായി കൈകാര്യം ചെയ്യുന്നതിനാൽ അത് ജീവനുള്ളതായിട്ട് കാണുന്നു. അപ്പൊ ഭൗതിക ലോകം എന്ന് പറയുന്നത് എങ്ങനെയാണ് നമ്മൾ പറയുന്നത്? ഈ ഭൗതിക ലോകം ജഡവസ്തുവാണ്. ജീവതത്വങ്ങളായിട്ടുള്ള ആത്മീയ സ്ഫുലിംഗങ്ങള് ഈ ജഡവസ്തുവിനെ കൈകാര്യം ചെയ്യാണ്. അപ്പൊ നമുക്കറിയാലോ നമ്മളെ ഈ ശരീരം പ്രവർത്തിക്കുന്ന നമ്മൾ പറഞ്ഞു ഏതാണ്ട് ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അല്ലെ? ഭൗതിക ലോകത്തിൽ വരുമ്പോ ഈ ത്രിഗുണങ്ങൾ ഏതെങ്കിലും നമ്മളെ സ്വാധീനിച്ച് അപ്പൊ അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കാണ് ചെയ്യുന്നത്. പക്ഷെ ജീവാത്മാവ് വിചാരിക്കും താനാണ് എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നതെന്ന് വിചാരിക്കും. പക്ഷെ ശരിക്കും ത്രിഗുണങ്ങളാണ് ഇതൊക്കെ ചെയ്യുന്നത്. കാരണം ഭൗതിക പ്രപഞ്ചത്തിൽ വരുമ്പോ എന്താണ് ഈ ത്രിഗുണങ്ങളിൽ ഏതെങ്കിലും നമ്മളെ സ്വാധീനിക്കുകയാണ്. ഇതൊക്കെ നമ്മള് ഭഗവത്ഗീതയില് നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ്. അപ്പൊ അതിനെ വിദഗ്ധമായിട്ട് കൈകാര്യം ചെയ്യുന്നതിനാൽ അത് ജീവനുള്ളതായിട്ട് തോന്നാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജഡവസ്തുക്കളെ വിദഗ്ധമായി കൈകാര്യം ചെയ്യുന്നതിനാൽ അത് ജീവനുള്ളതായിട്ട് കാണുന്നു. ശരിക്കും എന്താ സംഭവിക്കുന്നത്? വാസ്തവത്തിൽ പരമോന്നത സത്തയുടെ അംശങ്ങളാണ് ജീവാത്മാക്കള് ഈ ലോകത്തെ ചലിപ്പിക്കുന്നത്. അപ്പൊ ശരിക്കും പരമാത്മാവിന്റെ പരമോന്നത സത്തയുടെ അംശങ്ങളായിട്ടുള്ള ജീവാത്മാക്കളാണ് എന്ത് ചെയ്യുന്നത്? ഈ ലോകത്തെ ചലിപ്പിക്കുന്നത്. ഉന്നത അധികാരികളിൽ നിന്ന് ഈ വസ്തുതകൾ കേട്ടറിഞ്ഞ് നിയാമക തത്വങ്ങൾ അനുവർത്തിക്കുന്ന ധീരന്മാർ ഈ ജ്ഞാനം സാക്ഷാത്കരിക്കുന്നു. അപ്പോ ഉന്നതാധികാരികൾ ഉത്തമാധികാരികളിൽ നിന്ന് ഈ വസ്തുത കേട്ടറിഞ്ഞിട്ടുള്ള നിയാമക തത്വങ്ങൾ അനുവർത്തിക്കുന്ന ധീരന്മാര് ഈ ഒരു ജ്ഞാനം സാക്ഷാത്കരിച്ചവരാണ്. അപ്പൊ ധീരന്മാരെന്ന് പറഞ്ഞാല് ഇത്തരത്തിലുള്ള ജ്ഞാനം നേടിയവരാണ് ആര്? ധീരന്മാരെന്ന് നമുക്ക് മനസ്സിലാക്കാം. നിയാമക തത്വങ്ങൾ അനുവർത്തിക്കുന്നതിന് വിശ്വാസിനെ ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിക്കേണ്ടതാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ആര് വേണം? ഒരു വിശ്വാസിനായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരു വേണം. ആ വിശ്വാസിനായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരുവിനെ നമ്മൾ സ്വീകരിച്ച് ആ ഗുരുവിൽ നിന്നായിരിക്കണം നമ്മൾ എന്ത് നേടേണ്ടത്? ഇത്തരത്തിലുള്ള ജ്ഞാനം നേടേണ്ടത്. അതുകൊണ്ടാണ് അവിടെ വിശ്വാസിനായിട്ടുള്ള ആത്മീയ ഗുരു എന്ന് പറയുന്നത്. കാരണം നമുക്ക് ആരിൽ വിശ്വാസം ഉണ്ടാവണം? ഗുരുവില് വിശ്വാസം ഉണ്ടായിരിക്കണം. കാരണം പക്ഷെ ആ ഗുരു എങ്ങനെയുള്ള വ്യക്തിയായിരിക്കണം? ആ ഗുരു ജ്ഞാനം നേടിയ വ്യക്തിയായിരിക്കണം, ഭഗവാനെ കുറിച്ച് അറിഞ്ഞ വ്യക്തിയായിരിക്കണം ആ ഗുരു എന്ന് പറയുന്നത്. ആ ഗുരുവിൽ നമുക്ക് എന്തുണ്ടാവണം? വിശ്വാസം ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള ഒരു ഗുരുവിൽ നിന്നായിരിക്കണം നമ്മൾ എന്ത് നേടേണ്ടത്? ഈ ആധ്യാത്മികമായിട്ടുള്ള ഈ ജ്ഞാനങ്ങള് നേടേണ്ടത് ആ ഗുരുവിൽ നിന്നായിരിക്കണം. പിന്നെ ഗുരുപരമ്പര വഴി അതീന്ദ്രിയ സന്ദേശങ്ങളും നിയമനിബന്ധനകളും ഗുരുശിഷ്യ പരമ്പര വഴിയാണ് കൈമാറപ്പെടുന്നത്. അപ്പൊ നമ്മള് എങ്ങനെയുള്ള ഗുരുവിനെ സ്വീകരിക്കുമ്പോ വേറൊരു കാര്യം ശ്രദ്ധിക്കുന്നത് എന്താണ്? ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്ന വ്യക്തിയായിരിക്കണം ആ ഗുരു. അല്ലാത്തൊരു വ്യക്തിയെ നമുക്ക് ഗുരു എന്ന് പറയാനായിട്ട് സാധിക്കില്ല. എപ്പോഴും ആ ഗുരു എങ്ങനെയായിരിക്കണം? ആ ഭഗവാൻ, നമ്മൾ പറഞ്ഞല്ലേ ഭഗവാൻ ആർക്ക് പറഞ്ഞു കൊടുത്തു? ഭഗവാൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു, ബ്രഹ്മാവ് നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു, വ്യാസ മഹർഷിക്ക് പറഞ്ഞു. ആ പറഞ്ഞ ഒരു ഗുരു പരമ്പരയുണ്ട്. ആ പരമ്പരയിലൂടെ വരുന്ന വ്യക്തിയിൽ നിന്നായിരിക്കണം, ആ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി ആയിരിക്കണം നമ്മള് വന്നൊരു വ്യക്തിയായിരിക്കണം നമ്മൾ ആരായിട്ട് എടുക്കേണ്ടത്? ഗുരുവായിട്ട് എടുക്കേണ്ടത്. അങ്ങനെയുള്ള ഒരു വ്യക്തിയിൽ നിന്ന് മാത്രമേ നമ്മള് ജ്ഞാനം നേടാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാത്ത തരത്തിലുള്ള ജ്ഞാനത്തിന് നമ്മൾ എന്ത് പറയുന്നുണ്ട്? നമ്മൾ പറയുന്നുണ്ട് അല്ലെ, നമ്മള് ഇതിലാണ് പറയുന്നത് അല്ല പാമ്പ് കൊത്തി. അതായത് വേറൊരു ഉദാഹരണം പറഞ്ഞാല് പാല് എന്താണ്? ഏറ്റവും സമ്പൂർണമായിട്ടുള്ള പോഷകാഹാരമാണ് അല്ലെ. പക്ഷെ അത് പാല് തൊട്ടാൽ എന്തത്? അത് വിഷമായിട്ട് മാറി, നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കില്ല. അതേപോലെയാണ് ഈ പരമ്പരയിൽ നിന്ന് വരാത്ത വ്യക്തികളിൽ നിന്ന് നമ്മൾ ജ്ഞാനം നേടിക്കഴിഞ്ഞാല്. കാരണം എപ്പോഴും ഗുരുപരമ്പരയിൽ നിന്ന് വന്ന വ്യക്തികളിൽ നിന്നായിരിക്കണം നമ്മൾ ഇത് അറിവ് നേടേണ്ടത്. പക്ഷെ ആ വ്യക്തി എങ്ങനെയായിരിക്കും? സത്യം കണ്ടെത്തിയ വ്യക്തിയായിരിക്കും, ഭഗവാനെ കുറിച്ച് അറിഞ്ഞ ഒരു വ്യക്തിയായിരിക്കും. ഗുരുവിന്റെ യോഗ്യതകളും നമുക്കറിയാം. അത്തരത്തിലുള്ള ഒരു വ്യക്തിയായിരിക്കണം ഗുരുവായിട്ട് സ്വീകരിക്കേണ്ടത്. അങ്ങനെയുള്ള ഒരു ഉത്തമാധികാരിയാണ് ധീരൻ എന്നറിയപ്പെടുന്നത്. ആ ധീരനിൽ നിന്നായിരിക്കണം നമ്മൾ ഈ ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കേണ്ടത്. മാതാജി ഇതിന് മുന്നുള്ള സ്ലൈഡ് ഒന്ന് കാണിക്കൂ.
ജീവതത്വങ്ങളായ ആത്മീയ സ്ഫുലിംഗങ്ങൾ എഴുതിട്ടതിന് മുന്നേ ഉള്ള ഇതാണോ? അല്ല, അല്ല, ജീവതത്വങ്ങളായ ഇത് ആത്മീയ സ്ഫുലിംഗങ്ങൾ ഈ ജഡവസ്തു. അതൊന്ന് നോട്ട് ചെയ്തോട്ടെ. ജഡവസ്തുക്കളെ വിദഗ്ധമായി കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് ജീവനുള്ളതായി കാണുന്നു. കഴിഞ്ഞോ? ആ, കഴിഞ്ഞു. ഇപ്പോ ഈ നിയാമക തത്വങ്ങൾ അനുവർത്തിക്കുന്നതിന് ഗുരുവിനെ സ്വീകരിക്കേണ്ടതാണ്. പരമപുരുഷന്റെ സന്ദേശം ആശ്രയഭാവത്തിൽ ആത്മീയ ഗുരുവിൽ നിന്ന് ശ്രവിച്ചാൽ മാത്രമേ ഒരുവന് ഒരു ധീരനായി തീരാൻ നിവർത്തിയുള്ളൂ. അപ്പൊ ഒരു വ്യക്തി ധീരനായി തീരുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ സന്ദേശങ്ങൾ ആശ്രയഭാവത്തില് ആത്മീയ ഗുരു. അപ്പൊ ആ ധീരന് ഒരു ഗുരു ഉണ്ടായിരിക്കും അല്ലെ? നമുക്ക് ആ ഉത്തമാധികാരി എന്ന് പറയും നമുക്ക് ധീരന്. അപ്പൊ ആ ഉത്തമാധികാരിക്കും ആരുണ്ടാവും? ഒരു ഗുരുവുണ്ടാവും. ആ ഉത്തമാധികാരി ആ ഗുരുവിൽ നിന്ന് ആശ്രയഭാവത്തിലായിരിക്കണം എന്ത് ചെയ്യേണ്ടത്? ആത്മീയ ഗുരുവിൽ നിന്ന് ജ്ഞാനം നേടേണ്ടത്. എങ്കിൽ മാത്രമേ ആ ധീരനായി തീരാനായിട്ട് നിവർത്തിയുള്ളൂ. അപ്പൊ എല്ലാവരും എങ്ങനെ ചെയ്യേണ്ടത്? നമുക്ക് എല്ലാവർക്കും ഓരോ ഗുരുക്കന്മാരുണ്ടോ? നമ്മളുടെ ഗുരുവിനോട് നമ്മൾ എങ്ങനെയായിരിക്കണം? ആശ്രയഭാവത്തിലായിരിക്കണം ഗുരുവിൽ നിന്ന് നമ്മൾ ശ്രവിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ആരായിട്ട് മാറാൻ സാധിക്കുള്ളൂ? ഒരു ധീരനായിട്ട് തീരാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. അതായത് നമ്മളൊന്നും ഒരു അറിവുള്ള ഒരു വ്യക്തിയായിട്ടല്ല നമ്മളൊരു ഗുരുവിന്റെ അടുത്തിരിക്കുന്നത് അല്ലെ? നമുക്ക് ഒന്നും അറിയാത്തൊരു വ്യക്തിയാണ്. കാരണം എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ആ ഗുരുവിൽ നിന്ന് ജ്ഞാനം നേടാനായിട്ട് സാധിക്കുള്ളൂ. നമ്മളിപ്പം പറയുന്നുണ്ടല്ലോ, അത് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗുരുവിന്റെ അടുത്ത് നമ്മളുടെ അറിവല്ല നമ്മൾ ഗുരുവിന്റെ അടുത്ത് കാണിക്കേണ്ടത്. ആ ഗുരുവിൽ നിന്ന് എത്രത്തോളം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നോ അത് നമ്മൾ എങ്ങനെയായിരിക്കണം? വിനയം ഭാവത്തോടെ നമ്മൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. യഥാർത്ഥ ശിഷ്യൻ അർജുനനെ പോലെയും ആധ്യാത്മിക ഗുരു ഭഗവാനെ പോലെ തന്നെ ഗുണവാനുമാകണം. ഒരു ശിഷ്യൻ എപ്പോഴും എങ്ങനെയായിരിക്കണം? അർജുനനെ പോലെ ആകണം. കാരണം എല്ലാതും എന്ത് ചെയ്യണം? നമ്മൾ സറണ്ടർ ചെയ്യണം ഭഗവാനില്. അപ്പൊ അങ്ങനെയാണ്. കാരണം എനിക്കൊന്നും അറിയില്ല, എനിക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരൂ എന്നാണ് അർജുനൻ ഭഗവാനോട് പറഞ്ഞത്. കാരണം എനിക്കൊന്നും അറിയില്ല. കർപ്പണ്യ ദോഷോ ബഹദ സ്വഭാവ പൃച്ഛാമതാം ധർമ്മ സമ്മൂഢഛേദ യശ്രേയസാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാന്തി മംത്വം പ്രപന്ന. കാരണം എന്നെ ശിഷ്യനായിട്ട് സ്വീകരിക്കണം. എനിക്ക് ഒന്നും അറിയില്ല, എനിക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരണം എന്നാണ് ആര് പറഞ്ഞത്? അങ്ങനെ 100% ഭഗവാന് സറണ്ടർ ആവാണ് ചെയ്യുന്നത് ആര്? അർജുനൻ. അതേപോലെ ആയിരിക്കണം ആര്? യഥാർത്ഥത്തിലുള്ള ഒരു ശിഷ്യൻ. അതേപോലെ തന്നെ ഗുരു ഭഗവാനെ പോലെ ആയിരിക്കണം. ഒരു ആധ്യാത്മിക ഗുരു ഭഗവാനെ പോലെ തന്നെ ഗുണവാനായിരിക്കേണ്ടതാണ്. ഇതാണ് ധീരനിൽ, അസ്വസ്ഥതയില്ലാത്തവരിൽ നിന്ന് വിദ്യ അഭ്യസിക്കുന്ന രീതി. അപ്പൊ അങ്ങനെയായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? വിദ്യ നേടേണ്ടത്. അപ്പൊ വിദ്യ നേടേണ്ടത് എപ്പോഴും ഒരു ധീരനിൽ നിന്നായിരിക്കണം. അത് എന്താ മാത്രമേ നമുക്കത് എന്ത് സാധിക്കുന്നുള്ളൂ? അതിന് ശരിയായ രീതിയിലുള്ള ഒരു ജ്ഞാനം അതാകുന്നുള്ളൂ. അല്ലെങ്കിൽ അതൊരിക്കലും വിദ്യ അല്ല എന്നാണ് നമ്മൾ പറയുന്നത്. അത് അവിദ്യയാണത്. ഈ അധീരന്, അതായത് ധീരൻ ആവശ്യമായ പരിശീലനങ്ങൾ ലഭിക്കാത്തവൻ ഒരു പ്രബോധക നേതാവായി തീരാൻ കഴിയില്ല. അപ്പോ ഈ അധീരനായിട്ടുള്ള വ്യക്തി, അതായത് ധീരനല്ലാത്തൊരു വ്യക്തിക്ക് പരിശീലനങ്ങൾ ലഭിക്കാത്ത വ്യക്തി, ആ വ്യക്തിക്ക് ആരായിട്ട് സാധിക്കില്ല? പ്രബോധക നേതാവായിട്ട് തീരാനായിട്ട് കഴിയില്ല. കാരണം നമ്മൾ പറഞ്ഞു, ഒരു ധീരൻ എന്ന് പറയുന്നത് ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്ന വ്യക്തിയായിരിക്കണം. അപ്പോ ചിലപ്പോ നമ്മൾ പറഞ്ഞ വ്യക്തി നമുക്കിപ്പോ വലിയ അറിവും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്ന ഒരാളായിരിക്കും. പക്ഷെ അയാളൊരു ഗുരുശിഷ്യ പരമ്പരയിൽ പെട്ട വ്യക്തി അല്ലെങ്കിൽ ആ വ്യക്തിയെ നമുക്ക് ആരായിട്ട് കാണാൻ സാധിക്കില്ല? ധീരനായിട്ട് കാണാനായിട്ട് സാധിക്കില്ല. കാരണം അതുകൊണ്ടാണ് നമ്മൾ ആ ശിഷ്യ പരമ്പരയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നത്. ആ ധീരൻ എന്ന് പറയുന്നത് കാരണം ആ ധീരന് ആരുണ്ടാവും? എപ്പോഴും ഒരു ഗുരു ഉണ്ടാകും. അങ്ങനെയുള്ള ഒരു വ്യക്തിയിൽ നിന്നായിരിക്കണം നമ്മൾ നേടേണ്ടത്. അല്ലാത്തവരെ ഒരു നേതാവായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അതിനാൽ യഥാർത്ഥ വിദ്യ നേടുന്നതിനായി ഒരാൾ ആശ്രയഭാവത്തിൽ ധീരാത്മാക്കളെ പ്രാപിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ യഥാർത്ഥത്തിലുള്ള ജ്ഞാനം നേടണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ആശ്രയഭാവത്തിലായിരിക്കണം നമ്മൾ ധീരന്മാരെ പ്രാപിക്കേണ്ടത്. എങ്ങനെയായിരിക്കണം? ആശ്രയഭാവത്തിലായിരിക്കണം ഒരു ധീരനെ നമ്മൾ പ്രാപിക്കേണ്ടത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിദ്ധോഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ की जय, श्रील प्रभुपाद की जय,
गुरुदेव की जय। नित्याय गौर प्रमानंदे हरि बोल। हरे कृष्णा। ഒരു മിനിറ്റ് ഒന്ന് ഡോർ ചാടിക്കോ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. സമയം കുറെ പോയില്ലെന്ന്. ഹരേ കൃഷ്ണ. അപ്പോ ഒന്നാമത്തെ 10ാമത്തെ മന്ത്രത്തില് എന്താ പറയുന്നത്? ഈ മന്ത്രത്തില് നമ്മള് 10ാമത്തെ മന്ത്രം ജ്ഞാനത്തെ കുറിച്ചും അജ്ഞാനത്തെ കുറിച്ചും ഇവിടെ പറയുന്നത് ഞാൻ വിദ്യം അവിദ്യം തന്നെ. ഇവിടെ ശ്ലോകത്തിൽ പറയുന്ന വേർഡ് വിദ്യ അവിദ്യ എന്നാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അത് തന്നെ പറയുന്നത്. വിദ്യയും അവിദ്യം തന്നെയാണ് പറയുന്നത്. അപ്പൊ വിദ്യ കൊണ്ട് നമുക്ക് ഒരു ഫലം ലഭിക്കും, അവിദ്യ കൊണ്ട് വേറൊരു ഫലം ലഭിക്കുന്നതാണ് ആര് പറയുന്നത്? ധീരന്മാര് പറയുന്നത് അങ്ങനെയാണ് അല്ലെ. വിദ്യ കൊണ്ടും അവിദ്യ കൊണ്ടും രണ്ട് ഫലം ലഭിക്കും. ഇന്നലെ നമുക്ക് രണ്ടും ഒരു ഫലമാണ് ലഭിച്ചത്. രണ്ടും എവിടേക്ക് കൊണ്ടുപോകും? നമ്മളെ അന്ധകാരത്തിലേക്ക് ലഭിക്കും. പക്ഷെ ഇന്ന് നമ്മൾ പറഞ്ഞതാണ് വിദ്യ കൊണ്ട് നമുക്ക് ഒരു ഫലം ലഭിക്കും, അവിദ്യ കൊണ്ട് വേറൊരു ഫലം ലഭിക്കും. അതില് വിദ്യ എന്ന് പറയുന്നത് എന്താണെന്ന് ഒരു 18 പോയിന്റ്സ് നമ്മൾ ഇന്ന് കണ്ടു. അതൊക്കെയാണ് നമ്മൾ പറയുന്ന അറിവ് എന്ന് പറയുന്നത്, ജ്ഞാനം എന്ന് പറയുന്നത്. കുറെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അപ്പൊ നമ്മൾ ഭൗതികമായിട്ട് ചിന്തിച്ചു നോക്കുമ്പോൾ നമുക്ക് ലോജിക്കലി ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങളാണ് നമ്മൾ ഈ വിദ്യയിൽ പറയുന്നത്. പക്ഷെ യഥാർത്ഥത്തിലുള്ള ജ്ഞാനം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ളതായിരിക്കും എന്നാണ് ഈശോപനിഷത്തിൽ പറയുന്നത്. അത് സമ്മറി പോലെ നമ്മളെ ഭഗവത്ഗീതയില് 13ാം അധ്യായത്തിലെ 8 മുതൽ 12 വരെ ശ്ലോകത്തിലും അത് തന്നെയാണ് പറയുന്നത്. ജ്ഞാനവും അജ്ഞാനം എന്താണെന്ന് ഭഗവത്ഗീതയിൽ നമ്മളോട് ഇത് തന്നെ പറയുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ ചെറിയ ചെറിയ വേർഡുകൾ കാരണം നമ്മൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് കണ്ടില്ല. പക്ഷെ അതിവിടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈശോപനിഷത്തില് അപ്പൊ അത് നമ്മുടെ 18 കാര്യങ്ങൾ 18 പറയുന്നുണ്ട് അല്ലെ. ജ്ഞാനം എന്താണെന്നുള്ളത് പറയുന്നുണ്ട്. അപ്പൊ അതാണ് നമ്മൾ കണ്ടത്. പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഭഗവത്ഗീതയില് 13ാമത്തെ അധ്യായം 8 മുതൽ 12 വരെ എന്താ പറയണെന്നുള്ള ഭഗവത്ഗീത നോക്കിയിട്ട് ചെയ്യാലോ അല്ലെ. നമ്മൾ ഈ പറഞ്ഞ കുറെ പോയിന്റ്സ് തന്നെ അത് പോയിന്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നു മാത്രമേ. ഭൗതിക ശരീരത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന ക്ലേശങ്ങൾ എന്തൊക്കെയാണ്? ഭൗതിക ശരീരത്തിൽ നമുക്ക് ജന്മ മൃത്യു ജരാവ്യാധി ഏതൊക്കെയാണ് നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന ക്ലേശങ്ങള്? ജന്മ മൃത്യു ജരാവ്യാധികളാണ്. അല്ലെങ്കിൽ ജനനം മരണം വാർദ്ധക്യം രോഗം എന്ന് പറയാം. നമുക്ക് അനുഭവിക്കേണ്ടി വരുന്ന ക്ലേശങ്ങളാണ് അല്ലെ. ജന്മം മൃത്യു ജര വ്യാധികള്. ജരാനരകൾ ബാധിക്കും. നമ്മൾ ഭൗതിക ശരീരത്തിലാണെങ്കിൽ നമുക്ക് ജരാനരകൾ ബാധിക്കും, നമുക്ക് മരണം സംഭവിക്കും, നമുക്ക് അസുഖങ്ങൾ വരും, ജന്മങ്ങൾ എടുക്കേണ്ടി വരും. ഇതൊക്കെയാണ് നമുക്ക് വരുന്നത്. ഈ മന്ത്രത്തിൽ ആരിൽ നിന്ന് വിദ്യ നേടണം എന്നാണ് പറയുന്നത്? ധീരനിൽ നിന്ന്. ധീരനിൽ നിന്നായിരിക്കണം വിദ്യ നേടേണ്ടത്. ആരെയാണ് ധീരൻ എന്ന് പറയുന്നത്? ആത്മജ്ഞാനം നേടിയ വ്യക്തി. പിന്നെ ഒരുപാട് കുറെ പറയുന്നുണ്ട്. മായാശക്തിയില് അസ്വസ്ഥനാകാത്ത വ്യക്തിയായിരിക്കും, ആത്മജ്ഞാനം നേടിയ വ്യക്തിയായിരിക്കും. അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞില്ലേ? അതൊക്കെ പറയണോ വീണ്ടും? അതൊക്കെയാണ് പറയോ? മായാശക്തിയിൽ നിന്നും മുക്തനായവൻ ഒന്നിനു വേണ്ടിയും ആശിക്കുകയോ വിലപിക്കുകയോ ചെയ്യുന്നില്ല. തന്റെ വ്യക്തിത്വത്തിൽ നിന്നും അന്യമായ ശരീരവും മനസ്സും ഭൗതിക സമ്പർക്കത്തിൽ നേടിയതാണ്. ഭൗതിക ശരീരവും മനസ്സും ആത്മസത്തയ്ക്ക് ബന്ധനങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. സ്ലൈഡ് എടുക്കട്ടെ. അസ്വസ്ഥതയില്ലാത്തവൻ ധീരൻ എന്ന് പറഞ്ഞാല് മായാശക്തിയിൽ അസ്വസ്ഥനാകാത്ത വ്യക്തിയാണ് ധീരൻ. ഒന്ന്, മായാശക്തിയിൽ അസ്വസ്ഥനാകാത്ത വ്യക്തി. പിന്നെ പറയുന്നുണ്ട് ആ വ്യക്തി എങ്ങനെയായിരിക്കില്ല? ഒന്നിനു വേണ്ടിയിട്ടും ആശിക്കുന്നില്ല, വിലപിക്കുന്നില്ല.
പിന്നെ ആ വ്യക്തി എന്ത് മനസ്സിലാക്കും? അന്യായമായ ശരീരവും മനസ്സും ഭൗതിക സമ്പർക്കത്തിൽ നിന്ന് നേടിയതാണെന്ന് മനസ്സിലാക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. അന്യായമായ ശരീരവും മനസ്സും ഭൗതിക സമ്പർക്കത്തിൽ നിന്ന് നേടേണ്ടി വന്നതാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഞാനത് ലൈവ് ഓഫ് ചെയ്തിട്ടില്ല മാതാജി, അത് കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി കേട്ടോ, കാരണം എഴുതിയെടുക്കുമ്പോ സമയം പോകില്ല കുറെ. പിന്നെ വന്നിട്ട് ഭൗതിക ശരീരവും മനസ്സും ആത്മീയ സത്തയ്ക്ക് പിന്നെ എന്താ പറഞ്ഞത്? വേറെ പോയിന്റ് ഉന്നതാധികാരികളിൽ നിന്ന് വസ്തുതകൾ കേട്ടറിഞ്ഞ് അനുവർത്തിക്കുന്ന ധീരന്മാർക്ക് ജ്ഞാനസാധ്യത വേണ്ട. അത്ര തന്നെ ഉള്ളൂല്ലേ? പിന്നെ ധീരനായിട്ട് വേറെ എന്തെങ്കിലും പറഞ്ഞോ? യഥാർത്ഥ ഗുരു ഭഗവാനെ പോലെ ആയിരിക്കണം. എന്ത് മാതാജി? യഥാർത്ഥ ഗുരു ഭഗവാനെ പോലെ ആയിരിക്കണം. അർജുനെയും ഭഗവാനെ ഗുരു ശിഷ്യ ബന്ധം. ഇപ്പൊ ഇതില് പറയുന്നുണ്ട് ധീരൻ എന്ന് പറഞ്ഞാല് മായാശക്തിയിൽ അസ്വസ്ഥനാകാത്ത വ്യക്തിയാണ് ധീരൻ. പൂർണ്ണമായിട്ടും ആത്മീയ ജ്ഞാനം നേടാത്തവൻ ധീരനല്ല. പിന്നെ ആ ധീരൻ ഒരിക്കലും ഒന്നിനും വേണ്ടി മാശിക്കുകയോ വിലപിക്കുകയോ ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ പറഞ്ഞ വ്യക്തിത്വത്തിൽ നിന്ന് മന്യമായ ശരീരവും മനസ്സും ഭൗതിക സമ്പർക്കത്താൽ നേടേണ്ടി വന്നതാണെന്ന് അയാൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെ ഏതൊരു മോശ സാഹചര്യത്തിലും ഏറ്റവും നല്ല പരിണത ഫലം നേടാനാകുമെന്ന വിധത്തില് ആ സാഹചര്യത്തെ കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായാലും നമ്മൾ എന്ത് ചെയ്യാൻ സാധിക്കും? അതിൽ ഏറ്റവും നല്ല ഫലം നേടാനായിട്ട് ആ സാഹചര്യത്തെ കൈകാര്യം ചെയ്യാനായിട്ട് ആർക്ക് സാധിക്കും? ഒരു ധീരന് സാധിക്കും. പിന്നത്തെ ക്വസ്റ്റ്യൻ തന്നെ, എങ്ങനെയുള്ളവന് പ്രബോധക നേതാവായിട്ട് തീരാനായിട്ട് കഴിയില്ല? അധീരന്, അതായത് ധീരനല്ലാത്ത വ്യക്തിക്ക്, അധീരനാണ് സ്ലൈഡ് തന്നെ അല്ലെ, ഒരു ധീരൻ ആവശ്യമായ പരിശീലനങ്ങൾ ലഭിക്കാത്തവന് ഒരിക്കലും ആരാവാൻ സാധിക്കില്ല? ഒരു പ്രബോധക നേതാവായിട്ട് തീരാനായിട്ട് സാധിക്കില്ല.